ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുപറ്റി മാതാജി? 8 പേരാണ് ക്ലാസ്സിലാകെ കാണുന്നുള്ളൂ. ക്ലാസ് തുടങ്ങാം. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം അല്ലേ? ജ്ഞാനസ്യ ജ്ഞാനാഞ്ജനശലാകയാ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനി നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മളെ 8ാമത്തെ അധ്യായത്തില് എന്താണ് പഠിച്ചത്? മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർത്താല് അന്തകാലേച്ച മാമേവ, ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെന്താണ് പറഞ്ഞത്? മരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഓക്കെ. അതിനുശേഷം എന്ത് പറഞ്ഞു? ഏത് തരത്തിലെ ഏത് സമയത്ത് മരിച്ചാലാണ് ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ആൾക്കാർക്ക് ഭഗവാൻ ആ ബുദ്ധി തരും. സ്ഥിരം സ്മരണ ഭഗവാന്റെ ഉണ്ടാവുകയാണെങ്കിൽ മരിക്കുന്ന സമയത്തും ആ ഭഗവാന്റെ സ്മരണ ഉള്ളത് കൊണ്ട് അവർ ഭഗവത് ധാമത്തിലേക്ക് തീർച്ചയായിട്ടും പോകും. അല്ലാത്തവർക്ക് 2 വഴികൾ പറഞ്ഞിരുന്നു. ഒന്ന് പ്രകാശത്തിന്റെ വഴിയും ഒന്ന് ഇരുട്ടിന്റെ വഴിയും. പ്രകാശത്തിന്റെ വഴിയിൽ പോയവർക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. പക്ഷെ ഇരുട്ടിന്റെ വഴിയിൽ പോയവർക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ കഴിഞ്ഞ അധ്യായത്തില്. അപ്പൊ ഇനി എങ്ങനെയാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ളതാണ്. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്നാണ് നമ്മൾ അടുത്ത അധ്യായം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അധ്യായമാണ്. ഗുഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? ഗുഹ്യം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം അറിയാമോ? രഹസ്യം എന്നുള്ളതാണ്. രഹസ്യമായിട്ടുള്ള കാര്യം എന്നുള്ളതാണ് ഗുഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഗുഹ്യം ഒളിച്ചെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് ഹൈഡിങ് ആണ് അത് അല്ലെ. എല്ലാവരോടും പറയില്ല. നമ്മൾ എന്തെങ്കിലും രഹസ്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാവരോടും അത് പബ്ലിക്കായിട്ട് വിളിച്ചു പറയോ? ഇല്ല അല്ലെ. അതാണ് ഗുഹ്യം എന്നാണ്. രാജഗുഹ്യമാണ്, ഏറ്റവും ഗുഹ്യമായിട്ടുള്ള യോഗമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. രാജവിദ്യയുമാണ് രാജഗുഹ്യ യോഗവുമാണ്. അതെന്താണെന്ന് നോക്കാം നമ്മൾക്ക്. രാധാ ഗോവിന്ദ. അപ്പൊ ഇതില് ആദ്യത്തെ 3 ശ്ലോകങ്ങൾ എന്താണ് പറയുന്നത്? കൃഷ്ണ കഥാശ്രവണം, യോഗ്യതകളും അയോഗ്യതകളും. ഭഗവാന്റെ ശ്രവണത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് 4ാമത്തെ തൊട്ട് 10ാമത്തെ ശ്ലോകങ്ങൾ എന്താണ്? ഐശ്വര്യജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദ അഭേദ ബന്ധം. ഇനി അടുത്തത് 11 to 15, 11 തൊട്ട് 15 വരെ ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും. പിന്നെ 16 തൊട്ട് 25 വരെ ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. അടുത്ത 26 തൊട്ട് 34 വരെ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം. ഇതൊക്കെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. കൃഷ്ണ കഥാശ്രവണം, യോഗ്യതകളും അയോഗ്യതകളും. അസൂയയില്ലായ്മ ഒരാളെ കൃഷ്ണനെ കുറിച്ചുള്ള രഹസ്യമായ അറിവ് കേൾക്കാൻ അനുവദിക്കുന്നു. അവിശ്വാസം ഒരാളെ ജനനത്തിനും മരണത്തിനും പ്രേരിപ്പിക്കുന്നു. അയോഗ്യത എന്ന് പറയുന്നത് എന്താണ്? അവിശ്വാസം, വിശ്വാസമില്ലായ്മ. ഓക്കെ. അതുപോലെ തന്നെ അസൂയ. ഇതെല്ലാം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുന്നതിൽ നിന്ന് നമ്മളെ തടയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവിശ്വാസം ഒരാൾ എന്തിനു പ്രേരിപ്പിക്കുന്നു എഴുതിയിട്ടുള്ളത്? ജനനത്തിനും മരണത്തിനും. അപ്പൊ നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്ത് തന്നെ ഇരിക്കും. ആത്മീയലോകത്തേക്ക് പോകാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാന്റെ ധാമത്തിന്റെ നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് പോകാനുള്ള വഴി അറിയണം അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് എത്താനായിട്ട് സാധിക്കുമോ? ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. ആ അറിവ് ആർക്കാണ് കൊടുക്കുള്ളൂ? ഭഗവാൻ
അസൂയയില്ലാത്ത ഒരാൾക്ക് കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. അവിശ്വാസമുള്ള ഒരാൾക്ക് ഒരിക്കലും അത് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ ഭൗതിക ലോകത്തിലേ ഇരിക്കാൻ പറ്റുള്ളൂ. ആത്മീയലോകത്തിലേക്കുള്ള വഴി അറിയില്ലെങ്കിൽ ആത്മീയലോകത്തിലേക്ക് എങ്ങനെ പോകാനായിട്ട് സാധിക്കും? സാധിക്കില്ല അല്ലെ? ശ്രീ ഭഗവാനുവാച ഇദം തൂ തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യ അനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? ഇതം തൂത്തേ ഗുഹ്യതമം എന്നാണ് പറയുന്നത്. പ്രവശ്യാം അനസൂയവേ, ഒരിക്കലും നീ എന്നില് അസൂയ. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാനെ കുറിച്ചുള്ള ഈ രഹസ്യമായിട്ടുള്ള അറിവ് അർജുനന് കൊടുക്കുന്നത്? ഒരിക്കലും ഭഗവാനില് അസൂയയില്ലാത്തത് കൊണ്ട്, ഒരു എന്താ പറയാ, വിശ്വസ്തനായ ഒരു മിത്രമായതുകൊണ്ട്, വിശ്വസ്തനായ ഒരു ഭക്തനായതുകൊണ്ട്, അസൂയയില്ലാത്തതുകൊണ്ട്. ഒരു നല്ല സുഹൃത്തിന് തന്റെ സുഹൃത്തിന് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിൽ അസൂയ തോന്നുമോ? ഇല്ല. നമ്മളിപ്പോ നമ്മളുടെ മക്കൾക്ക് നമ്മൾക്ക് എന്തെങ്കിലും നല്ല നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും സന്തോഷമാണ് അല്ലെ? നമ്മളെക്കാളും വലുതായി അവർ കാണണം അവരെന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അവിടെ അസൂയയില്ല. അതുപോലെ ഒരു ബന്ധമാണ് രണ്ട് ഉത്തമ സുഹൃത്തുക്കൾക്ക് തമ്മിലുണ്ടാവുക. തന്റെ സുഹൃത്തിന്റെ നല്ലത് നടക്കുമ്പോൾ അത് വളരെ എന്താ പറയാ, വലിയ കാര്യമായിട്ട്, എന്റെ സുഹൃത്തിന് അങ്ങനെ നടന്നു എന്നുള്ളതൊക്കെ നമ്മൾ എല്ലാവരോടും പറയാനാണ് നമ്മൾ ഇഷ്ടപ്പെടുക അല്ലെ? അപ്പൊ അതാണ്, ആ അസൂയ ഇല്ലാത്തത് കൊണ്ടാണ് അർജുനന് ഈ ഗുഹ്യതമമായിട്ടുള്ള, ഗുഹ്യതമം എന്ന് പറഞ്ഞാൽ എന്താണ്? രഹസ്യം, രഹസ്യതരം, രഹസ്യതമം എന്നുള്ളതാണ്. 3 ലെവലുകളാണ്. ആദ്യം ഒരു രഹസ്യമാണ്, പിന്നെ അത് കുറച്ചും കൂടി രഹസ്യമായിട്ടുള്ള, അത് ഓക്കെ, അത് കുറച്ചു പേരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒന്നുമില്ല എന്നുള്ള മരത്തെ ലെവലിലാണ് ഉണ്ടാവുക രഹസ്യം എന്ന് പറയുന്നത്. രഹസ്യതമം എന്ന് രഹസ്യതരം എന്ന് പറഞ്ഞാലോ അത് കുറച്ചും കൂടി കോൺഫിഡൻഷ്യൽ ആണ്. അതായത് വളരെ കുറച്ച് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമായിരിക്കും. ഈ രഹസ്യതമം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവരും അവരുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായിട്ടുള്ള ആരെങ്കിലും മാത്രം അറിയുന്ന ഒരു കാര്യമായിരിക്കും രഹസ്യതമം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഇതം തൂത്തെ ഗുഹ്യതമമാണ്, ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവാണിത്. അത് അർജുനൻ എന്തുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കാൻ കാരണം? അർജുനൻ ഒരിക്കലും അസൂയാലുവായിരുന്നില്ല. അതുകൊണ്ട് ഈ ജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും എന്ന് പറയുകയാണ്. അധ്യായം 1 ആമുഖം. അപ്പൊ ഇവിടെ നമ്മളുടെ രഹസ്യം, രഹസ്യതരം, രഹസ്യതമം അല്ലെങ്കിൽ ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം എന്നുള്ളത് ഭഗവത്ഗീതയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് എന്നുള്ളതാണ് പറയുന്നത്. 2-ാമത്തെയും 3-ാമത്തെയും അധ്യായത്തില് ആധ്യാത്മിക ജ്ഞാനം പറഞ്ഞു തന്നു. ആധ്യാത്മിക ജ്ഞാനം നമ്മൾക്ക് എന്താണ് പറഞ്ഞു തന്നത് ഭഗവത്ഗീതയില്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? 2-ാമത്തെ അധ്യായത്തിൽ എന്താ ഇതുവരെ നമ്മൾ പഠിക്കാത്ത എന്താണ് നമ്മൾ പഠിച്ചത് ഭഗവത്ഗീതയിൽ നിന്ന്? ഹരേ കൃഷ്ണ. എന്താണ് പഠിച്ചത്? വീഡിയോ ഓഫ് ആയിരുന്നു അല്ലെ? ഹരേ കൃഷ്ണ. എല്ലാവരും ഉറങ്ങിയോ? അതെ, ഉറങ്ങിയോ തന്നെയാണ് എനിക്കും തോന്നണത്. അപ്പൊ എന്താണ് നമ്മൾ പഠിച്ചത്? നമ്മളുടെ ഈ ശരീരമല്ല, നമ്മൾ എന്താണ്? ആത്മാവാണ്. അതാണ് ആദ്യത്തെ രഹസ്യമായിട്ടുള്ള കാര്യം. ഇത് നമ്മൾ ഏതെങ്കിലും സയൻസ് പുസ്തകത്തിലോ സാമൂഹ്യ പുസ്തകത്തിലോ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ ഭഗവത്ഗീതയിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾക്ക് ലഭിച്ച ഒരു അറിവാണത് അല്ലെ? നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ശരീരത്തിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. എന്താണ് ഇതുണ്ട്, അതിന്റെ ഉള്ളിലത്തെ അവയവങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾക്ക് എന്താണ് ലങ്സ്, ശ്വാസകോശങ്ങളുണ്ട്, ഹൃദയമുണ്ട്, അതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിൽ, ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട് നമ്മൾ പഠിച്ചിട്ടില്ല അല്ലെ? ആത്മാവും ശരീരവും നമ്മൾ വ്യത്യാസം ഉണ്ട് നമ്മൾ പഠിച്ചിട്ടില്ല. ആ ആത്മാവാണ് നമ്മൾ, ഈ ശരീരമല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. അതാണ് രഹസ്യമായിട്ടുള്ള കാര്യം നമ്മൾ പഠിച്ചത് 2-ാമത്തെയും 3-ാമത്തെയും അധ്യായത്തില്. ഇനി 7-ാമത്തെയും 8-ാമത്തെയും അധ്യായത്തിലെ കൃഷ്ണാവബോധത്തെ പറ്റി അറിവ് നൽകുന്നു. അത് രഹസ്യതരമാണ്. രഹസ്യതരമായിട്ടുള്ള അറിവ് എന്താണ്? നമ്മൾക്ക് എന്താ പറഞ്ഞത്? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. എങ്ങനെയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ. അപ്പൊ ഭഗവാന്റെ നിരന്തര സ്മരണം നമ്മൾക്ക് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ഭൗതിക ലോകങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾക്ക് ആത്മീയ ലോകത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞു തന്നു. അതാണ് രഹസ്യതരമായിട്ടുള്ള അറിവ്. ഇനി കലർപ്പറ്റ ഭക്തി, ഇനി എന്താണ്? അതെല്ലാം മിശ്രഭക്തിയാണ് നമ്മൾ പഠിച്ചത് ഇതുവരയ്ക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യൂ, നിങ്ങൾ ഭഗവാന്റെ പ്രസാദം വെക്കൂ, അങ്ങനെയാണ് നമ്മളോട് പഠിപ്പിച്ചു തന്നത് അല്ലെ? അങ്ങനെ അപ്പോ അതിനുശേഷം മരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടായാല് ഭഗവാന്റെ അടുത്ത് പോവാം എന്ന് പറഞ്ഞു തന്നത് രഹസ്യതരമായിരുന്നു.
പക്ഷേ അത് എങ്ങനെയുള്ള ഭക്തി ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് അവിടെ പോകാൻ പറ്റുക? കലർപ്പറ്റ ഭക്തി. കലർപ്പറ്റ ഭക്തി എന്ന് പറഞ്ഞാൽ വേറൊരു ചിന്തയും ഇല്ലാതെ ഭഗവാൻ മാത്രമാണ് നമ്മളുടെ എല്ലാം എന്നുള്ള ലെവലിലേക്ക് വരുന്നതാണ് ശുദ്ധഭക്തി അല്ലെങ്കിൽ കലർപ്പറ്റ ഭക്തി എന്ന് പറയുന്നത്. അവിടെ ഭൗതികതയിലെ ഒരു ടിഞ്ച് പോലും ഉണ്ടാവില്ല എന്ന് നമ്മൾക്ക് പറയാം. ഇപ്പോ നമ്മൾ പറയട്ടെ, ഇപ്പൊ ഈ സ്വർണം, നമ്മൾ സ്വർണത്തിന് നമ്മൾ പല ക്യാരറ്റുകൾ ഇടാറുണ്ട് അല്ലേ? 22 ക്യാരറ്റ്, 24 ക്യാരറ്റ്. എന്താണ് അതിലെ വ്യത്യാസം? ചെമ്പ് കൂട്ടുണ്ട് അല്ലെ അതിന്റെ കൂടെ. ചെമ്പിന്റെ അളവിനനുസരിച്ചിട്ടാണ്. അപ്പൊ ചെമ്പിന്റെ അളവ് കുറയും തോറും അതിന്റെ മൂല്യം എന്ത് ചെയ്യും? കൂടും. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. അതുപോലെ തന്നെയാണ് ഭക്തിയിൽ വന്നു കഴിഞ്ഞിട്ട് ഭൗതിക കാര്യങ്ങൾ നമ്മൾ കലർത്തി കൊണ്ടുവരുമ്പോ അത് ശുദ്ധഭക്തിയല്ല. ശുദ്ധഭക്തി എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ഭൗതിക കാര്യങ്ങളിലും ആകർഷണമില്ലാതെ ഭഗവാനിൽ മാത്രം ആകർഷണം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് കലർപ്പറ്റ ഭക്തി എന്ന് പറയുന്നത്. ഇതാണ് അതീവ രഹസ്യമായിട്ടുള്ള അറിവ് നമ്മൾക്ക് ഈ അധ്യായത്തിൽ തരാൻ പോകുന്നത് കേട്ടോ. അനന്യഭക്തി അല്ലെങ്കിൽ ശുദ്ധഭക്തിയെ കുറിച്ചിട്ടാണ്. ശുദ്ധഭക്തി എന്ന് പറയുന്നതാണ് ഗുഹ്യതമമായിട്ടുള്ള രഹസ്യതമമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. അപ്പൊ രഹസ്യമായ അറിവ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണ് എന്നുള്ളതാണ് അല്ലെ? പിന്നെന്താണ് അടുത്തത്? എന്താണ് പറഞ്ഞത്? ഭക്തി യോഗത്തിൽ കൂടി ഭഗവാന്റെ അടുത്തെത്താം. എങ്ങനെ? എന്താണ് അവസാനത്തെ സമയത്ത് നമ്മൾ ഭഗവാന്റെ സ്മരണ നമ്മൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പല പ്രോസസ്സിൽ കൂടി നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താം എന്നാണ് പറഞ്ഞത്. അഷ്ടാംഗ യോഗയിൽ കൂടി എത്താം അല്ലെ? അതെല്ലാം നമ്മളെ പഠിപ്പിച്ചു. ഇനി എന്താണ് പറയുന്നത്? കലർപ്പറ്റ ഭക്തിയാണ് ഏറ്റവും ഉത്തമം ഭഗവാന്റെ അടുത്ത് എത്താനുള്ളത് പഠിപ്പിക്കുന്നതാണ് രഹസ്യതമമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ അർജുനന് അതീവ രഹസ്യമായ ജ്ഞാനവും സാക്ഷാത്കാരവും നൽകുന്നു. രാജവിദ്യ രാജഗുഹ്യ യോഗം. ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ്? അപ്പൊ ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. എന്തുകൊണ്ടാണ് ഇത് ഗുഹ്യതമം എന്ന് പറയുന്നത്? ഏറ്റവും യോഗ്യതയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ആ അറിവ് കിട്ടുള്ളൂ. മനസ്സിലാവുണ്ടോ? അറിവ് പറഞ്ഞു കൊടുക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ വഴി പോകുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചു കൊടുക്കുന്ന സാധനമല്ല എന്ത് ഈ രാജവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ്? അനസൂയവേ, അസൂയാരഹിതനായ. അപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിലും ഭഗവത്ഗീത പഠിക്കാനിരിക്കുമ്പോ അല്ലെങ്കിൽ ഭാഗവതം പഠിക്കാനിരിക്കുമ്പോ നമ്മുടെ മനസ്സ് എങ്ങനെ ഉണ്ടാവണം? ഭഗവാനാണ് എല്ലാം, ഭഗവാൻ പറയുന്നതെല്ലാം ശരിയാണ് എന്ന ഉത്തമ ബോധ്യത്തോട് കൂടിയിട്ടുണ്ടാവണം. അവിടെ അസൂയ ഉണ്ടാവാൻ പാടില്ല, വിശ്വാസക്കുറവുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്കും ആ ജ്ഞാനം ലഭിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് പേര് ഭഗവത്ഗീത പഠിക്കാനായിട്ട് വരുന്നുണ്ട് അല്ലെ? അതിൽ നിൽക്കുന്ന ആൾക്കാർ എത്ര പേര് സസ്റ്റെയിൻ ആവുന്നുണ്ട്? ഇപ്പൊ നിങ്ങൾക്കേ അറിയാം. ഇപ്പൊ തുടക്കത്തില് നമ്മളുടെ ഈ ക്ലാസ് തുടങ്ങുമ്പോൾ എത്ര പേരുണ്ടായിരുന്നു? ഇപ്പൊ എത്ര പേരുണ്ട്? അപ്പൊ ആ ഒരു ഭക്തി ഉണ്ടാവണം, വിശ്വാസം ഉള്ള ആൾക്കാർ മാത്രമാണ് ഇവിടെ നിലനിന്ന് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത. എന്താണ്? അനസൂയവേ, അസൂയാരഹിതനായിരിക്കണം. അപ്പോഴാണ് ഭഗവാൻ അതിനുള്ള അനുഗ്രഹം നമ്മൾക്ക് തരുള്ളൂ. ഒരു കാര്യം അറിയാനുള്ള എന്താണ് ഓർമ്മശക്തിയും അത് മറക്കാനുള്ള ഇതും തരുന്നത് ആരാണ് തരുന്നത്? ഭഗവാൻ തന്നെയാണ്. രണ്ടും ഓർമ്മയും മറവിയും തരുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ എനിക്കിത് വേണ്ടാന്ന് നിങ്ങളെ കൊണ്ട് തോന്നിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യത ആയിട്ടില്ല എന്നാണ് അർത്ഥം. നമ്മൾ ഓരോരുത്തർക്കും നമ്മൾക്ക് അതിനുള്ള യോഗ്യത ആയിട്ടില്ല. ഇപ്പൊ ഭഗവത്ഗീത പഠിക്കാനായിട്ട് എനിക്ക് കഷ്ടമാണ്, ഇനി നാളെ ഈ സമയമാകുമ്പോൾ എനിക്ക് ക്ലാസ്സിൽ വരണ്ട എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനുള്ള യോഗ്യത ആയിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ എഫേർട്ട് കുറവാണ് എന്നുള്ളതാണ് അർത്ഥം. അപ്പോ അസൂയാരഹിതനായ ഒരാൾക്ക് മാത്രമാണ് ഈ ജ്ഞാനം അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇനി സ്വീകരിക്കാനുള്ള മാർഗം എന്താണ്? ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ഇരിക്കണേ. അപ്പൊ ഇത് സ്വീകരിക്കാനുള്ള മാർഗം എന്താണ്? ശരിയായ ശ്രവണം, ഭഗവാനെ കുറിച്ചുള്ള കേൾവി. നമ്മളെ ശുദ്ധഭക്തരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് അറിയണം, കേൾക്കണം എന്നുള്ളതാണ്. ഇനി എന്താണ് നേട്ടങ്ങൾ? ഭൗതിക ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. അപ്പൊ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ നേട്ടം? ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. അതായത് ജന്മ മൃത്യു ജരാവ്യാധി ഇല്ല, ആധ്യാത്മിക ക്ലേശം ഇല്ല, അതിഭൗതിക ക്ലേശം ഉണ്ടാവില്ല, അതിദൈവിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഇതിൽ നിന്ന് എല്ലാം ഉള്ള ഒരു മോചനമാണ് ഇത് തരുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിദ്യയെ എന്ത് പറയുന്നത്? രാജവിദ്യ എന്ന് പറയുന്നത്. ശരിയായ ശ്രവണത്തിലൂടെ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ഭൗതിക ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമ്മൾക്ക് മോചനം ലഭിക്കുന്നു. നമ്മൾക്ക് ആത്മീയ ലോകത്തിലെ ഭഗവാന്റെ ലോകത്തിലേക്ക്, ആ പരമാനന്ദ ശാശ്വതമായ ആനന്ദം ലഭിക്കുന്ന ദാമ്പത്തിലേക്ക് പോകാനുള്ള യോഗ്യത നമ്മൾ നേടുന്നു. അതുകൊണ്ടാണ് ഈ ഇതിനെന്ത് പറയുന്നത്? രാജവിദ്യ എന്ന് പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രം ഇതമുത്തമം
പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം രഹസ്യങ്ങളിൽ വെച്ച് നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ഈ വിദ്യാഭ്യാസം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് കിട്ടും? ശരിക്കും ആത്മസാക്ഷാത്കാരം എന്നാണ് കേട്ടോ, അവിടെ ഗാ ഇല്ല. ഓക്കെ, ആത്മസാക്ഷാത്കാരം എന്നാണത്. നേരിട്ട ആത്മസാക്ഷാത്കാരം രഹസ്യങ്ങളിൽ വെച്ച് നൽകുന്നത് കൊണ്ട്, അതായത് ഇപ്പൊ ഈ വിദ്യ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ആത്മീയതാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് നമ്മളിൽ ഈ 3 ത്രിഗുണങ്ങൾ നമ്മളിൽ നിന്ന് നശിക്കും. എന്നിട്ട് നമ്മൾ എന്തായി മാറുന്നു? ശുദ്ധ ഭക്തന്മാരായി മാറുന്നു, ഭൗതിക മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞ്. അതിനാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാന്റെ അടുത്ത് എത്തുന്നതിനാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ വിദ്യ കൊണ്ട് നമ്മൾക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട് ഇതെന്താണ്? രഹസ്യങ്ങളിൽ വെച്ച്, രഹസ്യമാണത്. അതുപോലെയോ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. അതായത് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അടുത്ത് പോവുക അല്ലെ, ആ അറിവ് കിട്ടുക. ഭഗവാനെ കുറിച്ചുള്ള അറിവ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഭഗവാനെ സേവിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്നതാണ് ആ ധർമ്മത്തിന്റെ പരിപൂർണത. അത് നമ്മൾക്ക് ലഭിക്കുന്നു അല്ലെ. അത് ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. മാത്രമല്ല ഇത് ദുഃഖിച്ച് ചെയ്യാനുള്ള ഒരു കാര്യമല്ല, സന്തോഷമായിട്ട് നമ്മൾക്ക് ചെയ്യാം. കാരണം ഇതിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മളൊരു 10 കിലോ വെയിറ്റ് എടുത്ത് നടക്കുന്ന അത്രയും ബുദ്ധിമുട്ടുണ്ടോ ഹരകൃഷ്ണ മന്ത്രം ജപിക്കാനായിട്ട്? ഇല്ല അല്ലെ. അത് സന്തോഷത്തോടെ ഏത് സമയത്തും എവിടെ വേണമെങ്കിലും ഇരുന്ന് നമുക്ക് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇന്ന രീതിയിൽ ഇരുന്ന് ചെയ്യണം, ഇന്ന ആ റൂള് ഈ റൂള് ഒന്നുമില്ല ഹരകൃഷ്ണ മന്ത്രം ചൊല്ലാനായിട്ട് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, ശാശ്വതവുമാണ് അത്. അതുമല്ല, നമ്മൾ എത്ര റൗണ്ട് ജപിച്ചോ അതൊക്കെ നമ്മുടെ എന്തായിട്ടാണ് വരുന്നത്? നമ്മുടെ ബാങ്ക് ബാലൻസിൽ ക്രെഡിറ്റ് ആയിട്ടാണ് വരുന്നത്. ക്രെഡിറ്റും ഡെബിറ്റും അറിയില്ലേ? ഡെബിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് പോകുന്നത്, മൈനസ് ആയി പോകുന്നത്. ക്രെഡിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആഡ് ആയി വരുന്നത്. ഇത് ഒരിക്കലും ഈ നമ്മൾക്ക് ലഭിക്കുന്ന എത്ര തവണ നിങ്ങൾ ജപിച്ചിട്ടുണ്ടോ അതൊക്കെ നിങ്ങളുടെ ക്രെഡിറ്റിൽ ഇപ്പോഴും ഉണ്ടാവും. കാരണം അത് ഒരിക്കലും അതിൽ നിന്ന് നഷ്ടപ്പെടുന്നില്ല. അതിനൊരു കോമ്പൻസേഷൻ ഇല്ല, ഒന്നിന് പകരം ഒന്ന് എന്നുള്ള കൺസെപ്റ്റ് ഇല്ല അവിടെ. അതുകൊണ്ട് നമ്മൾ എത്ര ഇട്ട് കഴിഞ്ഞാലും അത് നമ്മുടെ ബാങ്ക് ബാലൻസ് ആയിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പൊ അടുത്ത ജന്മത്തിലും അതിന്റെ ഗുണഫലമാർഗം നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ എഴുതിയിട്ടുള്ളത്? നിഷ്ക്രിയത്വം നമ്മളുടെ സ്വഭാവമല്ല. എന്തെങ്കിലും പ്രവർത്തിക്കാതെയോ പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിക്കാതെയോ ഒരു നിമിഷം പോലും നമുക്ക് ഇരിക്കുക സാധ്യമല്ല. സന്തോഷപ്രാപ്തിക്കായി ഇഹലോകത്തിൽ പ്രവർത്തിക്കുകയാണല്ലോ നമ്മുടെ അസ്തിത്വത്തിന്റെ തന്നെ സാരാംശം. എന്നാൽ നാം ആരാണെന്നറിയാതെ നമ്മുടെ ആത്യന്തിക ക്ഷേമത്തിനായി ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ എങ്ങനെ സാധിക്കും? നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെയും പ്രപഞ്ചത്തോടും പ്രപഞ്ച സൃഷ്ടാവിനോടുമുള്ള നമ്മുടെ ബന്ധത്തെയും നമ്മുടെ ദൈനംദിന ജീവിതം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചും ശ്രീല പ്രഭുപാദർ നൽകുന്ന ഉജ്ജ്വലമായ പ്രഭാഷണങ്ങളാണ് രാജവിദ്യയുടെ ഉള്ളടക്കം. ഇവിടെ എന്താ പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് ഈ ലോകത്ത്? എല്ലാവരും സന്തോഷം ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. സന്തോഷം, സമാധാനം എപ്പോഴാണ് നമുക്ക് സമാധാനമുള്ള മനസ്സിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവും. അപ്പൊ അതാണ് ആ സന്തോഷം ലഭിക്കണം, സമാധാനം ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെ. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ സമാധാനം എവിടെ നിന്ന് കിട്ടുക എന്ന് അറിയാണ്ട് പ്രവർത്തിച്ചിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടോ? ഇല്ല അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്, നാം ആരാണ് എന്നറിയാതെ, അത് നമ്മൾക്ക് നമ്മൾ ആരാന്ന് അറിയില്ല. നമ്മുടെ ശരിക്കുള്ള ക്ഷേമം എന്താണ്, എവിടെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ സമാധാനം ലഭിക്കുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ സന്തോഷം നമുക്ക് എവിടെയാണ് ലഭിക്കുന്നത് എന്നറിയാതെ നമ്മൾക്ക് എങ്ങനെയാണ് അതിനുവേണ്ടി പ്രവർത്തിക്കാനായിട്ട് കഴിയില്ല അല്ലെ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മുടെ യഥാർത്ഥ സ്വരൂപം. നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. പിന്നെന്താണ്? ഭഗവാൻ സ്രഷ്ടാവിനോടുള്ള നമ്മുടെ ബന്ധം എന്താണ്? ഭഗവാൻ, അതായത് ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാന്റെ സേവകനായിട്ടിരിക്കുക. അപ്പൊ നമ്മൾ ഇതിന്റെ സേവകനായിട്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരാം. എല്ലാവരുടെ ഉള്ളിലും, പലരുടെയും ഉള്ളിൽ ചോദ്യം വന്നിട്ടുണ്ടാവും അല്ലെ. അതെന്തിനാ ഭഗവാൻ നമ്മളെ സേവകനാക്കുന്നത് എന്നുള്ളത്. പക്ഷെ നമ്മളിപ്പോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? ഹരേ കൃഷ്ണ, നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ സ്മരിക്കുക. ഭഗവാനെ സ്മരിക്കുന്നത് വിടൂ മാതാജി, ഭക്തി വേണ്ട. നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മളിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾക്ക് ഈ സേവകനോ എന്ന് തോന്നാം. പക്ഷെ നമ്മള് ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോരുത്തരുടെ സേവയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല എന്ന് പറയാൻ പറ്റുമോ? രാവിലെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നു അല്ലേ.
ചെയ്യുന്നില്ലേ? എല്ലാവരും വീട്ടമ്മമാരാണെങ്കിൽ അതെ. ചെയ്യുന്നുണ്ടാവും, മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? ചെയ്യുന്നില്ലേ? അത് ഈ എന്താണ് നേരം വരെ ചെയ്യുന്നത്? ചെയ്യുമായിരുന്നു. അപ്പൊ നമ്മൾ ഭർത്താവിന് വേണ്ടി സേവ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മമാർക്ക് വേണ്ടി സേവ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് സേവ ചെയ്യുന്നു. കറക്റ്റ് അല്ലേ? അതെ. ഇനിയിപ്പോ നമ്മുടെ വീട്ടമ്മമാരെല്ലാം നമ്മുടെ പ്രഭുക്കന്മാരാണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വീട്ടിൽ കുക്കിംഗ് ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ലല്ലോ, ഞങ്ങൾ പുറത്ത് പോയിട്ടല്ല ജോലി ചെയ്യുന്നത്. ആ ജോലി ചെയ്തുകൊണ്ടുവരുന്ന പണം എന്തിനു വേണ്ടിയിട്ടാണ് ചെലവാക്കുന്നത്? ജീവിക്കാൻ മക്കൾക്ക് വേണ്ടിയിട്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഓരോ സമയത്തും നമ്മൾ ചെയ്യുന്നത് ഒരു സേവയാണ്. നമ്മളാണ് വിചാരിക്കുന്നത് നമ്മൾ വലിയ ആൾക്കാരാണെന്ന്. പക്ഷെ പോട്ടെ, നമ്മള് ഒരു വളർത്തുമൃഗങ്ങളെ വളർത്തുമ്പോഴോ അവരെ കുളിപ്പിക്കുന്നു, അവരെ വേണ്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, അവരെ പുറത്ത് നടത്താൻ കൊണ്ടുപോകുന്നു. ഇതെല്ലാം വന്നു കഴിഞ്ഞിട്ട് വളർത്തുമൃഗങ്ങളോട് ചെയ്യുന്ന സേവയാണ്. അവരെ സേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, അവർ നമ്മളെ സേവിക്കല്ല ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കണം വ്യത്യാസം. നമ്മൾ ഓരോരുത്തരെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ് പറയുന്നത്? ഇവരെ ഒന്നും സേവിക്കുന്നതല്ല നിങ്ങളുടെ യഥാർത്ഥ കടമ. എന്നെ സേവിച്ചാൽ മതി. എന്നെ സേവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തരാൻ പോകുന്നത്? ജനന മരണ, ഈ മരണമില്ല, വാർദ്ധക്യമില്ല, അങ്ങനത്തെ ഒരു ശാശ്വതമായ ആനന്ദമുള്ള സ്ഥലത്ത് ചിന്താമണി ധാമത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകാന്ന് പറയുന്നത്. ചിന്താമണി ധാമം എന്ന് പറഞ്ഞത് എന്താണ് പറഞ്ഞത്? നിക്ഷേപ ഫലങ്ങൾ എന്നാണ് പറഞ്ഞത് അല്ലെ? അതുകൊണ്ട് ഉണ്ടാക്കിയ വീടുകളാണ്. എന്നാൽ ഉജ്ജ്വല രത്നങ്ങൾ കൊണ്ടുണ്ടാക്കിയ വീടുകളിലേക്കാണ് നമ്മൾ ക്ഷണിക്കുന്നത്. അപ്പൊ ആരുടെ സേവയാണ് ഉത്തമം? ഭഗവാന്റെ സേവയല്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരു ഭഗവാന്റെ സേവകനാണ് നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ മോശമല്ല വിചാരിക്കേണ്ടത്. നമ്മൾ അതിന് മോശമായ അവസ്ഥയിലാണ് ഇപ്പൊ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാളും ഭഗവാൻ പറഞ്ഞത്, അയ്യോ ഇവരൊക്കെ സേവനം ചെയ്യേണ്ട ആവശ്യമില്ല, എന്നെ സേവനം ചെയ്തിട്ട് വരൂ, നിങ്ങൾ അത്രയും സന്തോഷമായിട്ട് വെക്കാന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ജോലിക്ക് പോകുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ശമ്പളം നമുക്ക് കിട്ടുകയാണെങ്കിൽ വേഗം തന്നെ അടുത്ത ജോലിക്ക് നമ്മൾ മാറും അല്ലേ? കറക്റ്റ് അല്ലേ പറയുന്നത്? കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സ്ഥലത്ത് ജോലി ആയിട്ടില്ല എല്ലാവർക്കും ഇഷ്ടം അല്ലേ? അതുപോലെ തന്നെയാണ് ഭഗവാൻ തന്നെ എന്താണ്, ഇനി ജനന മരണമില്ലാത്ത, വ്യാധിയില്ലാത്ത, നിതാന്ത സന്തോഷം നൽകുന്ന, അനശ്വരമായ സന്തോഷം നൽകുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഭഗവാൻ നമ്മൾ ക്ഷണിക്കുമ്പോൾ ഭഗവാന്റെ സേവകനാവുന്നതിൽ വല്ല മോശമുണ്ടോ? ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. അതാണ് അപ്പൊ നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവകനാവുക എന്നുള്ളതാണ്. ആ ബന്ധം എന്ന് പറയുന്നത്, ആ ബന്ധം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. ദൈനംദിന ജീവിതം മെച്ചപ്പെടുത്തുക. ഇതാണ് രാജവിദ്യ എന്ന് പറയുന്നത്. അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ. അതീവ രഹസ്യമായ ജ്ഞാനാണ് രാജവിദ്യ, വിദ്യകളിൽ രാജാവ്. രാജഗുഹ്യം, പരമരഹസ്യം. മുമ്പുന്നയിച്ച എന്താണ് രാജാവ് എന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത്, മുമ്പുന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമാണ്. അപ്പൊ ഇതുവരെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഏറ്റവും അവസാനം നമ്മൾക്ക് എന്താ വേണ്ടത്? ഭഗവാന്റെ അടുത്ത് പോകണം. ഭഗവാന്റെ അടുത്ത് പോകാനുള്ള അറിവാണിത്. അതുകൊണ്ട് തന്നെ ഇത് രാജവിദ്യയാണ്. ഇനി അടുത്തതോ, ഇവിടെ ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. ഇത് പരമരഹസ്യമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഭഗവാന്റെ സേവകനാണ് എന്നുള്ളതൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ് അല്ലെ? അതുകൊണ്ടാണ് ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നത് കേട്ടോ. അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ. ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, സന്തോഷത്തോടെ ശാശ്വതമായി ചെയ്യാവുന്ന കാര്യമാണ്. അപ്പൊ ഇതിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരം ഈ വിദ്യയുടെ എന്താന്നുള്ളത്, ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനിലേക്ക് എത്തുന്നു. പിന്നെ അത് എങ്ങനെ ചെയ്യാൻ പറ്റും? സന്തോഷത്തോടെ ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് ഈ വിദ്യ എന്ന് പറയുന്നത്, ഇത് അഭ്യസിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുന്നില്ല. മനസ്സിലാവുന്നുണ്ട്? ബാക്കി എന്ത് വിദ്യയാണെങ്കിലും നമ്മൾ കുറെ കാലം ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്കത് വീണ്ടും പ്രാവർത്തികമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല, നമ്മൾ മറന്നു പോകും. ഇതങ്ങനെയല്ല. ഒരു തവണ അഭ്യസിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കൂടെ തന്നെ അടുത്ത ജന്മത്തിലും വരുന്നതാണ്. അതുകൊണ്ടാണ് ശാശ്വതമാണ് എന്ന് പറയുന്നത്. അപ്പൊ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, സന്തോഷത്തിൽ ചെയ്യാവുന്നതാണ്, അത് ശാശ്വതമാണ്. ഇതാണ് ഇതിന്റെ പ്രത്യേകതകൾ. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാര വർത്തമനി. ഈ ഭക്തി സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. എന്നാൽ അശ്രദ്ധദാന എന്നാണ്, ഈ ഇതിൽ വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. വീണ്ടും നമ്മൾ എന്താണ്? ഈ ജയന്റ് വീലിലാണ്, ജനന മരണ ചക്രങ്ങളിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ ശരീരത്തിലെ സർവേന്ദ്രിയങ്ങളും തൃപ്തിപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഒരു ചെടിയുടെ എന്താണ്, ഇലയ്ക്ക് മാത്രം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ചെടി നിലനിൽക്കുവോ? ഇല്ല.
ആ കൊമ്പുകൾക്ക് മാത്രം കൊടുത്താലല്ലേ എന്തിന് വെള്ളം ഒഴിച്ചാലാണ് ചെടി നന്നാവുന്നത്? വേരുകൾക്ക് വേരിന് വെള്ളം ഒഴിക്കുന്നു. വേരിന് വെള്ളം ഒഴിക്കുമ്പോൾ അതിന്റെ കൊമ്പുകൾക്കും വെള്ളം ലഭിക്കുന്നു, ഇലകൾക്കും വെള്ളം ലഭിക്കുന്നു, അതിന്റെ ഫലങ്ങൾക്കും വെള്ളം ലഭിക്കുന്നു, എല്ലാത്തിനും പൂക്കൾക്കും വെള്ളം ലഭിക്കുന്നു, അല്ലെ? എല്ലാത്തിനും ലഭിക്കുന്നു. അപ്പൊ ഇവിടെ അതുപോലെ തന്നെയാണ് നമ്മൾ ആഹാരം പോകുന്നത് എവിടേക്കാണ്? നമ്മുടെ ഉദരത്തിലേക്കാണ്. അതിന്റെ ഫലം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാന് നമ്മൾ സേവനം ചെയ്യുമ്പോൾ, ഭഗവാൻ കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മൾ സേവനം ചെയ്യുമ്പോൾ ആ വിശ്വരൂപത്തിന്റെ ഭഗവാന്റെ ആ വിശ്വരൂപത്തിലെ അവയവങ്ങളാണ് ആര്? ഈ ജീവജാലങ്ങളും ദേവതാന്മാരും എല്ലാവരും. അപ്പൊ ആ ദേഹത്തിന്റെ സംതൃപ്തി അടയുന്നു, മറ്റു ജീവാത്മാക്കളും സംതൃപ്തി അടയുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാകുന്നുണ്ട്. മനസ്സിലായില്ലേ? അതായത് അതായത് നമ്മളിപ്പോ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മൾ ദേവതമാർക്ക് വേണ്ടിയിട്ടോ, ശിവന് വേണ്ടിയിട്ടോ, ദുർഗയ്ക്ക് വേണ്ടിയിട്ടോ, ഗണപതിക്ക് വേണ്ടിയിട്ടോ ഒക്കെ തനി പൂജ ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാൻ കൃഷ്ണന് വേണ്ടി എന്ത് ചെയ്യുന്നോ അതിന്റെ ഫലം എല്ലാവർക്കും ലഭിക്കും. കാരണം ആ ഭഗവാൻ കൃഷ്ണന്റെ ദേഹത്തിലുള്ള അവയവങ്ങളാണ് ഇവരെല്ലാവരും എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി കൃഷ്ണൻ തന്റെ ഭൗതിക ശക്തിയിലൂടെ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാപിക്കുകയും സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. കൃഷ്ണൻ പരമോന്നത സംവിധായകനാണെങ്കിലും ഭൗതിക ലോകം സ്വതന്ത്രമായി നീങ്ങുന്നു. അങ്ങനെ കൃഷ്ണൻ നിഷ്പക്ഷനും നിസ്സംഗനായും തുടരുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നതാണ്, അല്ലെ? ഭഗവാനാണ്. പിന്നെ സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഭഗവാനാണ്. പക്ഷേ ഭൗതിക ലോകം സ്വതന്ത്രമായി നീങ്ങുന്നു. അതായത് ഇവിടെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അചിന്ത്യ ഭേദ അഭേദ തത്വത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ ഇവിടെ. അതായത് ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്, എന്നാൽ ഭഗവാൻ എല്ലാത്തിനും ഉത്തരവാദിയല്ല. അതായത് ഇപ്പൊ ഭഗവാനിൽ നമ്മളിലുണ്ട്, പരമാത്മാവായിട്ടുണ്ടെങ്കിലും നമ്മുടെ പ്രവൃത്തികൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ ഭഗവാൻ ഉത്തരവാദിയാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഇപ്പൊ നമ്മൾ പറയുന്നു, ഇപ്പൊ നമ്മൾക്ക് ഭഗവാൻ എല്ലാ സൗകര്യം തരുന്നു. ഇപ്പോ ഒരമ്മ വന്നു കഴിഞ്ഞിട്ട് 10 രൂപ കൊടുക്കാണ് ഒരു മകന്. ഓക്കെ, 10 രൂപ കൊടുത്തിട്ട് പറയാണ് എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം എന്നുള്ള പറഞ്ഞിട്ട് ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് ആ കുട്ടി ആ 10 രൂപ കൊണ്ടുപോയിട്ട് തെറ്റായ ഒരു കാര്യത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അവന് അത് കൊണ്ടുപോയി ഒരു സിഗരറ്റ് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി അമ്മയ്ക്ക് പറയാൻ പറ്റുമോ? രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, പറഞ്ഞു 10 രൂപ നീ എന്തെങ്കിലും സ്നാക്സ് വാങ്ങി കഴിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കൊടുക്കുകയാണ് അവന്. 10 രൂപ കൊടുത്തിട്ട് നീ ബിസ്ക്കറ്റ് വാങ്ങി കഴിച്ചോ നിനക്ക് വിശക്കാണെങ്കിൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അവൻ പോയി കഴിഞ്ഞിട്ട് സിഗരറ്റ് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? അല്ലേ? കാരണം അമ്മ അറിയുന്നില്ല. കാരണം അമ്മ കൊടുത്തു എന്നുള്ളത് കാരണം അമ്മ നല്ല കുട്ടി വിശക്കരുത് എന്നുള്ളത് കൊണ്ടാണ് 10 രൂപ കൊടുത്തത്. അന്ന് അമ്മയ്ക്ക് അവിടേക്ക് പുറത്ത് പോകണം, കുക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ല. അപ്പൊ പറഞ്ഞു വളരെയധികം സമയം ആവശ്യമില്ല, അപ്പൊ അതുകൊണ്ട് 10 രൂപ കൊടുത്തിട്ട് നീ എന്തെങ്കിലും കഴിച്ചോ, അല്ലെങ്കിൽ 50 രൂപ കൊടുത്തിട്ട് നീ എന്തെങ്കിലും കഴിച്ചോ, ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞ് ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന പൈസ ഇത്തരം കാര്യങ്ങൾക്ക് കുടിക്കാനോ വലിക്കാനോ ഉപയോഗിക്കുന്നത് അത് കുട്ടിയുടെ തെറ്റാണ്. ഇതുപോലെ തന്നെയാണ് ഭഗവാൻ നമ്മൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിനെ നമ്മൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഭഗവാനല്ല. ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്, എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണെങ്കിലും നമ്മൾക്ക് ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന്. ഇപ്പൊ അർജുനനോടാണെന്നെങ്കിലും ഇപ്പൊ ഭഗവത്ഗീതയുടെ അവസാന ഭഗവാൻ എന്താ പറയുന്നത്? ഇപ്പൊ എല്ലാ ജ്ഞാനവും ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞു, ഇനി നീ തീരുമാനിക്കൂ യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ളതാണ്. ഭഗവാൻ യുദ്ധം ചെയ്യണം എന്ന് പലതവണ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അർജുനന് ഇഷ്ടമല്ല യുദ്ധം ചെയ്യേണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നില്ല. നീ യുദ്ധം ചെയ്തേ ആവണമെന്നല്ല ഭഗവാൻ പറയുന്നത്. ഇനി നീ തീരുമാനിക്കൂ, എല്ലാ ജ്ഞാനവും ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്, നീ തീരുമാനിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ ആണ്. അപ്പൊ ഭഗവാൻ എല്ലാത്തിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഭൗതിക പ്രകൃതി സ്വതന്ത്രമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മൾക്ക് തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ട ചുമതല ആർക്കുള്ളതാണ്? നമ്മൾക്കുള്ളതാണ്. അതിന് ഭഗവാന് ഉത്തരവാദിയല്ല. അതുകൊണ്ടാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്, ഭഗവാന്റെ സാങ്ഷനിലാണ് നമുക്ക് ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. പക്ഷെ നമ്മുടെ പ്രവൃത്തികൾക്കെല്ലാം ഉത്തരവാദി ഭഗവാനല്ല. ഇതാണ് അചിന്ത്യ ഭേദ അത് ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ് എന്ന് പറയുന്നത്. മയാ തദമിതം സർവം ജഗത് അവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി നചാകം തേഷു അവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു, സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ നമ്മളിലല്ല സ്ഥിതി ചെയ്യുന്നത്, നമ്മൾ ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അതായത് സൃഷ്ടി നടക്കുമ്പോൾ ഭഗവാനിൽ നിന്ന് നമ്മൾ വരുന്നു, സൃഷ്ടി അവസാനിക്കുമ്പോൾ നമ്മൾ എവിടേക്കാ പോകുന്നത്? ഭഗവാന്റെ ഉദരത്തിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ നമ്മളിലേക്കല്ല വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഭഗവാൻ സാക്ഷിയായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളത് കറക്റ്റ് ആണ്. പക്ഷെ ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ്, നമ്മളുടെ പ്രവൃത്തികളും ഭഗവാൻ സാക്ഷിയാണ്.
ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ്. അതിലെ വിവിധ വകുപ്പുകൾ രാജാവിന്റെ ശക്തി പ്രഭാവങ്ങൾ തന്നെ. എല്ലാ വകുപ്പുകളും രാജാവിന്റെ അധികാരത്തിൽ നിലകൊള്ളുന്നു. എങ്കിലും ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. അതാണ് ഇപ്പൊ നമ്മളെ പ്രധാനമന്ത്രി ഉണ്ട് നമ്മുടെ രാജ്യത്തിൽ. അപ്പൊ ഓരോ കാര്യങ്ങളും ഓരോ സ്റ്റേറ്റിന്റെ എല്ലാ കാര്യങ്ങളിലും പ്രധാനമന്ത്രി വന്നിട്ട് ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. ഇല്ല. അതിനാണ് പല വകുപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെ? സെൻട്രൽ ഗവൺമെന്റ് കുറെ വകുപ്പുകൾ ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് അങ്ങനെ സംസ്ഥാനങ്ങളായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നു, സ്റ്റേറ്റ്സ് ആയിട്ട് തിരിച്ചിരിക്കുന്നു. അതിന് സ്റ്റേറ്റിന്റെ ചുമതല ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാണ് അത് നോക്കുന്നത് അല്ലെ? അപ്പൊ ഇതുപോലെയാണ് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ പ്രധാനമന്ത്രിക്ക് എതിരായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമോ? ഒന്നും സാധിക്കില്ല. സാധിക്കില്ല അല്ലെ? അതിന് പണിഷ്മെന്റ് ഉണ്ടാവും. അതായത് അവരുടെ തീരുമാനത്തിന് എതിരായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഭഗവാനാണ്. എന്നാൽ ഓരോന്നിലും വന്നിട്ട് നേരിട്ട് ഭഗവാൻ കൺട്രോൾ ചെയ്യുന്നത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഗോചരങ്ങളായ ആവിർഭാവങ്ങൾ അവ ഭൗതിക ലോകത്തിലുള്ളവയായാലും ശരി, ആധ്യാത്മിക ലോകത്തിൽപ്പെട്ടവയായാലും ശരി, ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതങ്ങളാണ്. അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. ഗോചരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് കാണാൻ പറ്റുന്നത്. നമ്മൾ ഒരുപാട് 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? ഇതിനെ എല്ലാം എന്താണ് സൃഷ്ടിക്കുന്നത്? ആരാണ്? ഭഗവാനാണ്. അവിടുത്തെ വിവിധ ശക്തിയുടെ സങ്കലനം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് ശരിക്കും ആത്മാവിന്റെ സ്വരൂപം എന്ന് പറയുന്നത് ശരിക്കും ഭഗവാന്റെ യോഗമായാണ്, അന്തരംഗ ശക്തിയുടെ പ്രതിഫലനാണ്. പക്ഷേ അത് എന്തിനോട് കൂടിയിട്ടാണ് ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ ചേരുന്നത്? മായയായിട്ട്. അതുകൊണ്ടാണ് നമ്മൾക്ക് 3 പ്രകൃതി ഗുണങ്ങൾ വരുന്നത്. ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെ? അപ്പൊ ഈ മായ നമ്മളെ പിടികൂടുന്നു. അത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. അപ്പൊ ഓരോ ജീവികളെ എടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയുണ്ട്, ബഹിരംഗ ശക്തിയുണ്ട് അതില്. അതാണ് പറയുന്നത് അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താൽ കൊണ്ടാണ് സൃഷ്ടി സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മള് ജീവജാലങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് അധമ ശക്തിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അധമശക്തിയും ഉത്കൃഷ്ട ശക്തിയും കൂടിയിട്ടാണ് ഒരു ജീവി എന്ന് പറയുന്നത്, ജീവനുള്ള ഒരു വസ്തു എന്ന് പറയുന്നത്. നച്ചാമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂത ഭിന്നാച്ച ഭൂതസ്ഥോ മമാത്മാ ഭൂത ഭാവനക. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉദ്ഭവിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ എന്താണ് ഭഗവാൻ എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാൻ എല്ലാത്തിൽ നിന്നും സ്വതന്ത്രനാണ് എന്നാണ് പറയുന്നത്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഭഗവാൻ നമ്മളുടെ പ്രവൃത്തികൾക്കൊന്നും ഭഗവാൻ റെസ്പോൺസിബിൾ അല്ല, ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ്. ഇപ്പൊ ഒരു ജഡ്ജി വന്നു കഴിഞ്ഞിട്ട് ഒരു തെറ്റ് ചെയ്ത ഒരാളെ ശിക്ഷിക്കുന്നു, അത് അയാളുടെ ചുമതലയാണ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് അയാൾ ചെയ്യുന്ന ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്കോ അയാളുടെ മരണത്തിനോ ഭഗവാൻ ആ ജഡ്ജി ഉത്തരവാദിയാണെന്ന് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാനാണ് എന്റെ നിയന്ത്രണത്തിൽ എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിലും ഭഗവാൻ എല്ലാത്തിനും ഉത്തരവാദിയല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ഭഗവാനാണ്. നമ്മൾ ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? അപ്പൊ അതാണ് പറയുന്നത്, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ നമ്മളെല്ലാം ഭഗവാനിന്റെ സൃഷ്ടികൾ മാത്രമാണ്. നമ്മൾക്ക് ഒരു അധികാരവും ഇല്ല. എല്ലാം ഉത്ഭവിക്കുന്നത് എന്തിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം എന്താ പറയുന്നത്? ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ, എങ്കിലും എല്ലാത്തിനും ആശ്രയസ്ഥാനവും. ഇതിനെയാണ് ഇവിടെ ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗശക്തി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഐശ്വര്യം? എങ്ങനെയാണ് ഐശ്വര്യം എന്ന് പറയുന്നത്? ഇവിടെ എന്താണ്? ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്തെങ്കിലും സൃഷ്ടികളുടെ മാതിരിയാണോ ഭഗവാനുള്ളത്? അല്ല. കാരണം ഭഗവാൻ എന്താണ്? സച്ചിദാനന്ദ സ്വരൂപമാണ് അല്ലെ? എന്തായാലും നമ്മളുടെ ആശ്രയസ്ഥാനം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെ. നമ്മളുടെ എല്ലാം ആശ്രയസ്ഥാനം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. ഇതിനെയാണ് ഇവിടെ ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗശക്തി എന്ന് പറയുന്നത്. ഭഗവാന്റെ യോഗശക്തി കൊണ്ട് ഭഗവാൻ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണ്. എപ്പോഴും ഭഗവാൻ വരുന്നത് ഭഗവാന്റെ സ്വയം ശരീരവുമായിട്ടാണ്, നമ്മളുടെ പോലെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരമായിട്ടല്ല. എന്നാൽ നമ്മളുടെ ആശ്രയം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ ആശ്രയിക്കാതെ നമ്മളുടെ ഒന്നും നമ്മൾക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല.
ഒരു വസ്തു ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് വേറെ സ്ഥലത്ത് വെക്കാനും കൂടി സാധിക്കില്ല. അതാണ് പറയുന്നത് ഐശ്വര്യമായ യോഗം അല്ലെങ്കിൽ ഭഗവാന്റെ യോഗശക്തി എന്ന് പറയുന്നത്. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമകാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി നിത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പം ആകാശത്തിൽ നിന്ന് നമ്മൾ കാറ്റ് കാണുന്നു എന്ന് വിചാരിച്ചു. ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. പക്ഷെ അത് ആകാശമില്ലെങ്കിൽ ആ കാറ്റ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഈ കാറ്റ് ആകാശത്തിൽ നിന്ന് വരുന്ന മാതിരിയാണ് നമുക്ക് തോന്നുന്നത് അല്ലെ? പക്ഷെ അത് എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. ആകാശത്തിൽ നിന്ന് നമുക്ക് തൊടാനായിട്ട് പറ്റുമോ? ഇല്ല. കാറ്റിനെ നമുക്ക് തൊടാൻ സാധിക്കുമോ? ഇല്ല. കാറ്റിനെ തൊടാൻ സാധിക്കില്ലേ? കാറ്റിനെ നമ്മൾ കഴിഞ്ഞാലോ കാറ്റിന്റെ ഒരു സ്പർശം നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ എപ്പോഴും. ആകാശത്തിനെയാണ് നമുക്ക് തൊടാൻ പറ്റാത്തത്. ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന കാറ്റിനെ നമുക്ക് തൊടാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത്. അപ്പൊ അതായത് ആകാശവും കാറ്റും വ്യത്യസ്തമാണ്. നമ്മൾക്ക് തോന്നുന്നു അതിനെ വേർതിരിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല പല സമയത്തും അല്ലെ? അതുപോലെയാണ് സർവ്വ സൃഷ്ടികളും ഭഗവാനിലാണ് വിശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. എല്ലാ സൃഷ്ടികളും ഭഗവാനിൽ വിശ്രമിക്കുന്നു എന്നുള്ളതാണ് പോയിന്റ്. വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും മഹത്തരമാണ് വായു. എങ്കിലും അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു, അതിനപ്പുറം കടക്കുന്നില്ല. അതുപോലെ തന്നെ വിസ്മയാവഹമായ ഈ പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നു. എല്ലാം അതിനെ ആശ്രയിക്കുന്നു. ഭഗവാന്റെ ഹിതമനുസരിച്ചാൽ അതിൽ ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല. മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായി. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപ്പക്ഷയ പുനഃസ്ഥാനി കൽപ്പാദോ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഒരു കൽപ്പം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണെന്ന് പറഞ്ഞു അല്ലെ? പകലാണ്. ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയത്ത് എല്ലാം ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഒരു കൽപ്പം തുടങ്ങുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? അതായത് ബ്രഹ്മാവിന്റെ സൃഷ്ടി, അതായത് ബ്രഹ്മാവിൻ സൃഷ്ടി വന്ന ആ സമയമാണത്. ബ്രഹ്മാവിന്റെ ഒരു പകലാണ്. അത് എത്ര കൊല്ലാണെന്നാ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി 432 കോടി. 432 കോടി വർഷങ്ങളാണ് കേട്ടോ. 432 കോടി വർഷങ്ങൾ. ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മതി, അതാണ് എളുപ്പം. അല്ലെങ്കിൽ 4.32 ട്രില്യൺ ബില്യൺ ഇയേഴ്സ് ആണ്. അപ്പം ഈ 432 കോടി വർഷങ്ങളില് എന്താ ഉണ്ടാവുന്നത്? ആ സൃഷ്ടിയുടെ എല്ലാ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പല യുഗങ്ങളായിട്ട് അത് വരും. സത്യയുഗം, പല പല യുഗങ്ങൾ വരും അല്ലെ അതിന്റെ ഉള്ളില്. അപ്പൊ അങ്ങനെ യുഗങ്ങൾ, ഇങ്ങനെ കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും സത്യയുഗം വരും. പിന്നെ എന്താ പറയാ, ത്രേതായുഗം വരും, പിന്നെ ദ്വാപരയുഗം. പക്ഷെ പല സമയത്തും ദ്വാപരയുഗം ആദ്യവും പിന്നെ ത്രേതായുഗം അവസാനമാണ് വരാന്നും കൂടി ഉണ്ട്. ചില സമയത്ത് മാത്രമാണ് ദ്വാപരയുഗം അവസാനം വരുന്നത്. അതുപോലത്തെ ഒരു ഇതാണ് നമ്മളുടെ ഇപ്പൊ കഴിഞ്ഞു പോയത്. ദ്വാപരയുഗം അവസാനം വന്നതാണ്. പക്ഷെ യഥാർത്ഥത്തില് ഒരു ദ്വാപരം കഴിഞ്ഞിട്ട് ത്രേതയാണെന്നാണ് പറയുന്നത്. പക്ഷേ വളരെ റെയറായിട്ട് ഈ ഒരു മാറ്റം വരും. അതും കൃഷ്ണൻ അവതരിക്കുന്നത് എന്ന് പറയുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു ഇതാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ലൈഫിന്റെ ഒരു കാലത്താണ്. ബ്രഹ്മാവിന്റെ ലൈഫ് എന്ന് പറയുന്നത് എത്രയാണ് നമ്മൾ പറഞ്ഞത്? 3.11 അല്ലെ? 3,13,40,000 കോടി വർഷമാണ് പറഞ്ഞത് ഇന്നലെ. ബ്രഹ്മാവിന്റെ ഒരു ജീവിത കാലയളവ്. ബ്രഹ്മാവിന്റെ ഒരു ജീവിത കാലയളവിലാണ് ഒരു തവണ കൃഷ്ണാവതാരം ഉണ്ടാവുന്നത്. അപ്പൊ എല്ലാ ദ്വാപരയുഗത്തിലും കൃഷ്ണാവതാരം ഇല്ല. നമ്മൾ വളരെ അനുഗ്രഹിതരാണ്. 5000 വർഷം മുമ്പാണ് കൃഷ്ണന്റെ അവതാരം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഭാഗവതമൊക്കെ ഇതായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതേമാതിരത്തത് ഉണ്ടാവില്ല. അപ്പൊ ഇത്രയും കൊല്ലങ്ങൾക്കിടയിൽ ഒരേ ഒരു തവണ മാത്രമാണ് കൃഷ്ണാവതാരം ഉണ്ടാവുന്നത്. മനസ്സിലാക്കണം. എല്ലാ യുഗങ്ങളിലും, എല്ലാ ദ്വാപര യുഗങ്ങളിലും കൃഷ്ണാവതാരം ഇല്ല. അപ്പൊ കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഭഗവാനാണ് സൃഷ്ടിക്കുന്നത് അല്ലേ? നിപ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജ്യാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? അത് ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ശ്വാസത്തിനും ഉച്ഛ്വാസത്തിനും അനുസരിച്ചാണ് അതുള്ളത്. ഓക്കെ, നമ്മൾക്ക് വേണമെങ്കിൽ ദീർഘശ്വാസം വലിക്കാം അല്ലെ? അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും അതിന്റെ നാശവും സംഭവിക്കുന്നത് എന്ന് പറയുകയാണ് ഭഗവാൻ. കാരണസമുദ്രത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ആദി പുരുഷാവതാരമായ മഹാവിഷ്ണുവിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉളവാകുന്നത്. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ലേ? അറിയില്ല എല്ലാവർക്കും?
ആ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകസ്ഥായ വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെയാണ് ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നത്. പിന്നെ ക്ഷീരോദകസ്ഥായ വിഷ്ണുവായും ഭഗവാൻ സ്വയം ആവിർഭവിക്കുന്നു. അത് ആരായിട്ടാണ് വരുന്നത്? നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ക്ഷീരോദകസ്ഥായ വിഷ്ണു ആരാണ്? ആത്മാവ്. പരമാത്മാവ്. ആത്മാവല്ല, പരമാത്മാവ്. എല്ലാവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ്, ആ ചതുർബാഹു രൂപത്തിലുള്ള ഭഗവാനാണ് ക്ഷീരോദകസ്ഥായ വിഷ്ണു എന്ന് പറയുന്നത്. ഗർഭോദകസ്ഥായ വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാവ് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആദ്യത്തെ കാരണോദകസ്ഥായ വിഷ്ണുവിൽ നിന്ന് പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നു. അത് കഴിഞ്ഞിട്ട് ഗർഭോദകസ്ഥായ വിഷ്ണുവിന്റെ രൂപത്തിലുള്ള ഭഗവാന്റെ നാഭിയിൽ നിന്ന് വരുന്ന ബ്രഹ്മാവുണ്ടല്ലോ, ആ ബ്രഹ്മാവിൽ നിന്നാണ് രണ്ടാമത്തെ സൃഷ്ടി വരുന്നത്, വിസർഗ എന്ന് പറയുന്നത്, നമ്മുടെ ജീവജാലങ്ങളുടെ രൂപങ്ങളൊക്കെ വരുന്നത്. ആ രൂപങ്ങളുടെ ഉള്ളിലേക്കാണ് ആര് വരുന്നത്? ക്ഷീരോദകസ്ഥായ വിഷ്ണുവായിട്ട് ആര് വരുന്നു? ഭഗവാൻ വരുന്നത്, ചതുർബാഹു രൂപത്തിലുള്ളത്. ഇതാണ് പുരുഷാവതാരങ്ങൾ എന്ന് പറയുന്നത്. ഈ 3 വിഷ്ണുവാണ് പുരുഷാവതാരങ്ങൾ. ശരിക്കും മഹാവിഷ്ണു എന്ന് പറയുന്നതാണ് കാരണോദകസ്ഥായ വിഷ്ണു. നജമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീന മസ്കൃതം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയുകയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോട് ബന്ധപ്പെടാതെ ഉദാസീനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഇതാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ എല്ലാം സൃഷ്ടിക്കുന്നത് ഭഗവാനാണെങ്കിലും ഏത് ഭൗതിക പ്രവർത്തനങ്ങളോടും ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല? ബന്ധപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ നമ്മളിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്, സ്വതന്ത്രനാണ് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിൽ പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾക്കൊന്നും കാരണമായിട്ട് ഭഗവാൻ നിൽക്കുന്നില്ല. ഭഗവാൻ സാക്ഷി മാത്രമാണ്. ഭഗവാൻ നമുക്ക് പറഞ്ഞു തരും നല്ലത് ഏത്, ചീത്ത ഏതെന്ന്. പിന്നെ ചെയ്യാനുള്ള അധികാരം നമ്മൾ തരുന്നത് ആർക്കാണ്? നമ്മൾക്കാണ്. ആ സ്വാതന്ത്ര്യം നമ്മൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഏതിനും ഉത്തരവാദിയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മഫലങ്ങൾക്കും ഭഗവാൻ ഉത്തരവാദിയല്ല. എന്തുകൊണ്ട് ഭഗവാൻ എനിക്ക് അത് തന്നു, ഞാൻ എന്തുകൊണ്ട് ദുഃഖിക്കുന്നു എന്നുള്ള ചോദ്യം വ്യർത്ഥമാണ്. കാരണം നമ്മുടെ പ്രവൃത്തികളാണ് നമ്മൾക്ക് ദുഃഖവും സന്തോഷവും തരുന്നത്, ഭഗവാനല്ല. ഭഗവാൻ ഒരു ജഡ്ജിനെ പോലെയാണ്. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തോ, അതിന്റെ ഫലം നിങ്ങൾക്ക് തരും. നിങ്ങൾ ചീത്ത കാര്യങ്ങൾ ചെയ്തോ, ചീത്ത കാര്യങ്ങളുടെ ഫലം തരും. ഭഗവാൻ ഒരിക്കലും പക്ഷപാതമില്ല എന്ന് മനസ്സിലാക്കണം. ന്യായസ്ഥനായ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കൽപ്പന പ്രകാരം പലതും സംഭവിക്കുന്നു. എങ്കിലും ജഡ്ജി ഇതിലെല്ലാം ഉദാസീനനാണ്. ആ ലാഭനഷ്ടങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതേ വിധം അത്രേ ഭഗവാന്റെ സ്ഥിതിയും. പക്ഷെ ഏതൊരു കർമ്മ മേഖലയിലും അദ്ദേഹത്തിന്റെ കൈ എത്തുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ കൈ എല്ലാത്തിലും ഉണ്ട്. കാരണം എല്ലാം ഭഗവാൻ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോരുത്തരുടെയും ഈ സർവ്വ 84 ലക്ഷം ജീവിവർഗങ്ങളുടെയും പ്രവൃത്തികളെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം എല്ലാവരുടെ ഹൃദയത്തിലും സാക്ഷിയായിട്ട് ഭഗവാനുണ്ട്. അപ്പൊ ഓരോരുത്തരെ കുറിച്ചും ഭഗവാൻ അറിയാം. നമ്മൾ എന്താണ് ചിന്തിക്കാൻ പോകുന്നത്, നമ്മൾ എന്താണ് പ്രവർത്തിക്കാൻ പോകുന്നത് എന്നുള്ളത് അതിന് മുമ്പേ തന്നെ ഭഗവാൻ അറിയുന്നുണ്ടായിരിക്കും എന്നുള്ളതാണ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയദേശ ചരാചരം ഹേതു നാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ, മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. അപ്പൊ എന്താണ് ഈ ഭൗതിക പ്രകൃതിയും ആരുടെ സൃഷ്ടിയാണെന്നാണ് പറയുന്നത്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഇവിടുത്തെ ജീവജാലങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ അതിലെന്താണ് നമ്മൾ ഈ മയാധ്യക്ഷ, ഈ ഭൗതിക പ്രകൃതിയാണ് നമ്മൾക്ക് മായയുടെ രൂപത്തിൽ നമ്മളെ ബാധിക്കുന്നത്, 3 പ്രകൃതി ഗുണങ്ങളായിട്ട്. അത് ഭഗവാന്റെ ശക്തി ആയതുകൊണ്ട് തന്നെ അതിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാന്റെ ശക്തി തോൽപ്പിക്കാൻ എളുപ്പമാണോ? അല്ല. അതാണ് ഇവിടെ പറയുന്നത്. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെടുന്നത്. ഈ നിയമം അനുസരിച്ച് എന്താ പറയുന്നത്? വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അത് ഓൾറെഡി പറഞ്ഞല്ലോ, ഓരോ കൽപ്പത്തിലും സൃഷ്ടി നടക്കും, ആ കൽപ്പം അവസാനിക്കുമ്പോൾ സംഹാരം നടക്കും എന്നുള്ളതാണ്. ഒരാളുടെ മുന്നിൽ സുരഭിലമായ ഒരു പൂവ് ഇരിക്കുന്നു. ആ പൂവും അയാളുമായി ഒരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട്. ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളുമാണ്. അത്തരമൊരു ബന്ധം അത്രേ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. അപ്പൊ ഇവിടെ ഇനി ഭൗതിക പ്രപഞ്ചവും ഭഗവാനും തമ്മിലുള്ള ബന്ധമാണ് പറയണേ കേട്ടോ. എന്താണ്? ഒരു പൂവ് ഇരിക്കുന്നുണ്ട്, ആ പൂവിന്റെ ഗന്ധം നമ്മൾക്ക് അറിയാൻ സാധിക്കും. പക്ഷെ ആ പൂവുമായിട്ട് നമ്മൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല, അല്ലേ? എന്നാൽ ആ ബന്ധത്തെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ അതുപോലെ, എന്നാൽ ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. ഇതുപോലെയാണ് ഭഗവാനും ഭൗതിക പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധം എന്നാണ് പറയുന്നത്. അതായത് ഭഗവാൻ എപ്പോഴും അതിൽ നിന്ന് സ്വതന്ത്രനായിട്ടാണ്, കണക്ട് ആയിട്ടല്ല ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി 11 തൊട്ട് 15 വരെയുള്ളതാണ്. ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും. കൃഷ്ണൻ ഒരു താൽക്കാലിക രൂപമുള്ള ഒരു സാധാരണ മനുഷ്യനാണെന്ന് കരുതുന്ന വിഡ്ഢികൾ
നിരീശ്വരവാദികളായി തീരുകയും അവരുടെ ശ്രമങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. ഭഗവാനെ ഒരു മനുഷ്യനായിട്ട് കാണുന്ന ആൾക്കാർ എന്താണ് നിരീശ്വരവാദികൾ, ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എന്താണ് അവർക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുമോ? ഇല്ല. തീർച്ചയായിട്ടും അവർ ഇവിടെ തന്നെയാണ് ഉണ്ടാവുക. ഒരു മഹാത്മാവിന്റെ നിർവചനങ്ങളും യോഗ്യതകളും. അവചാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ മനുഷ്യനായിട്ടാണ് വന്നത് അല്ലെ? രാമാവതാരത്തിലാണെന്നുണ്ടെങ്കിലും ഏതാണ് കൃഷ്ണാവതാരത്തിലാണെങ്കിലും ഭഗവാൻ അങ്ങനത്തെ രൂപത്തിലാണ് വരുന്നത്, മനുഷ്യന്റെ രൂപത്തിലാണ്. അപ്പൊ ഇവരെന്താണ് വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതൊരു മനുഷ്യൻ മാത്രമാണ്, ഭഗവാൻ സ്വയം വന്നതാണ് എന്ന് വിചാരിക്കുന്നില്ല. ഇപ്പൊ അതായത് ഭീഷ്മരുടെ അമ്പുകളേറ്റ് ഭഗവാന്റെ മേലെ ചോര വരുമ്പോ അവർ വിചാരിക്കുന്നത് എന്താണ്? നമ്മളുടെ പോലെ തന്നെ ഭൗതിക ശരീരമാണ്, അതിൽ നിന്ന് ചോര വരികയാണെന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ കണ്ണുകൾക്ക് അങ്ങനെ തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന് ഒന്നും സംഭവിക്കുന്നില്ല. ബദ്ധാത്മാക്കൾക്ക്, ഭഗവാനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ഇല്യൂഷനാണ് അത്. ഭഗവാന്റെ മേൽ മുഴുവൻ വേദനിക്കുകയാണ്, ഭഗവാന്റെ മേലിൽ നിന്ന് മുഴുവൻ ചോര വരാണ് എന്നുള്ളതൊക്കെ. അപ്പൊ എന്താണ് വിചാരിക്കുന്നത്? മൂഢന്മാർ വിചാരിക്കുന്നത് എന്താണ്? ഈ അവതാരിയായി വരുന്ന അല്ലെങ്കിൽ അവതാരമായി വരുന്ന ഭഗവാനും ഒരു മനുഷ്യനാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഭഗവാൻ അതീന്ദ്രിയ സ്വഭാവം അറിയില്ല അല്ലെ? അപ്പം എന്താണ് കൃഷ്ണൻ ഒരു വേടന്റെ അമ്പേറ്റ് കൃഷ്ണൻ മരിച്ചു, മനുഷ്യനാണ് മരിക്കുള്ളൂ എന്നുള്ളത്. ആ ലെവലിലാണ് അത് കാണുന്നത്. അതുപോലെ തന്നെ അവർ എസ്പെഷ്യലി രാസലീല വളരെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട് ഇങ്ങനത്തെ ആൾക്കാര്. ഭഗവാന് 16,108 ഭാര്യമാരാണോ? 1-2 ആണോ? നമ്മൾക്കൊരു 2 ഭാര്യ ഉണ്ടായാലും എന്താ കുഴപ്പം? ഭഗവാനെ അനുകരിക്കാൻ ശ്രമിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു ഗോവർദ്ധന പർവ്വതം ചെറുവരിൽ ഉയർത്താനായിട്ട് സാധിക്കില്ല. തന്റെ വിശ്വരൂപത്തിൽ എല്ലാ ദേവതമാരെയും എല്ലാ ജീവജാലങ്ങളെയും വെച്ചുള്ള ഒരു വിശ്വരൂപം അവർക്ക് കാണിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. അപ്പൊ ഒരിക്കലും നമ്മൾ ഭഗവാനെ അനുകരിക്കാൻ ശ്രമിക്കരുത്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്. മോഖകർമാണോ മോഖജ്ഞാനാവിചേതസഃ ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിതാഹ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലമുദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ അങ്ങനെ ഭഗവാനെ ഒരു മനുഷ്യനായിട്ട് കാണുന്ന ആൾക്കാർക്ക് എന്താ പറ്റുന്നത്? അവരെ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായുള്ള ആശയങ്ങളാൽ ആകർഷരാകുന്നു. ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലേ, നമ്മളുടെ ബുദ്ധി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, ആ കഴിവ് കൊണ്ടാണ് നമ്മൾ ഇത്രയും അണുവായുധങ്ങളും അത്തരം നിലയങ്ങളും സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗാഡ്ജറ്റൊക്കെ നമ്മൾ സൃഷ്ടിച്ചത്, നമ്മുടെ ബുദ്ധി കൊണ്ടാണ്. മിക്സി ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിഷ് വാഷർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മനുഷ്യന്റെ ബുദ്ധിയാണ്. ഭഗവാൻ അതുമായിട്ടൊരു പങ്കില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് മുക്തിയുടെ പ്രതീക്ഷകൾ വേണ്ട എന്നാണ് പറയുന്നത്. അവരിവിടെ തന്നെ മുഴുകുകയാണ് ചെയ്യുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാത്ത ഒരാൾക്ക് മരണത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും? ഇത്രയും എത്ര ശാസ്ത്രം പുരോഗമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിന്റെ മാറ്റങ്ങളെ തോൽപ്പിക്കാനായിട്ട് എന്തെങ്കിലും മരുന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല, സാധ്യല്ല. അത്രയും സോക്കോൾഡ് അത്രയും ബുദ്ധിയുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ ഉണ്ടായിരുന്നു അല്ലെ, ഐസക് ന്യൂട്ടൻ ഉണ്ടായിരുന്നു. അവർക്ക് വാർദ്ധക്യം വന്നില്ലേ? അവർ മരിച്ചില്ലേ? അതിനെ നേരിടാനായിട്ട് അവർക്ക് കഴിഞ്ഞു. അപ്പൊ ഇതുവരെയുള്ള എത്രയോ ശാസ്ത്രജ്ഞന്മാരുണ്ടെങ്കിലും അവരോടുള്ള ക്വസ്റ്റ്യൻ എന്താവണം നമ്മളുടെ എന്നുണ്ടെങ്കിൽ, ശരി അത്രയും ബുദ്ധിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം തരൂ. രോഗത്തിന് മരുന്ന് കണ്ടുപിടിക്കാനല്ല, രോഗങ്ങളെ വരാത്തൊരവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകൂ, വാർദ്ധക്യം വരാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അവർക്ക് ഉത്തരം ഉണ്ടാവുമോ? ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. അവര് ജ്ഞാനാർജന എല്ലാം ഏതോടുകൂടി നശിക്കും? അവരുടെ ശരീരം നശിക്കുന്നതിനോടുകൂടി നശിക്കും. ഇത് അടുത്ത ജന്മത്തിലേക്ക് അവരെ കൊണ്ടുപോവില്ല. അടുത്ത ജന്മത്തിൽ അവർ ഒന്നും അറിയാത്ത ഒരാളായിട്ടാണ് ജനിക്കുന്നത് വീണ്ടും. മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ ഭക്തി സേവനങ്ങൾ നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മളുടെ കൂടെ വരും അടുത്ത ജന്മത്തിലും. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതി മാശ്രിതാഃ ഭജന്ത്യ അനന്യ മനസ്സോ ജ്ഞാത്വാഭൂതാദിമവ്യയം. അലയോ പാർത്ത, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവ്വഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്നാൽ ശുദ്ധഭക്തരായിട്ടുള്ള ആൾക്കാർ, ഇവിടെ മാധവാചാര്യാണ് കാണിക്കുന്നത്, ഭഗവാൻ പാല് കൊണ്ട് കൊടുക്കുന്നതാണ്. ഈ കഥ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലെ. ഭഗവാൻ ഗോവർദ്ധന പർവ്വതം ചുറ്റിയിട്ട് വന്നിരിക്കുമ്പോൾ, മാധവാചാര്യ വന്നിരിക്കുമ്പോൾ ദാഹം കൊണ്ട് വയ്യ. ആ സമയത്താണ് ഭഗവാൻ പാല് കൊണ്ടു കൊടുക്കുന്നത്. അതിന്റെ നെക്സ്റ്റ് സ്റ്റോറി
എന്താണ് ഗോപാൽ എന്ന് രാത്രി സ്വപ്നത്തിൽ വന്നിട്ട് ഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വളരെ കഷ്ടപ്പെടുകയാണ്, എന്നെ കൊഴിച്ചിട്ടിരിക്കുകയാണ്, എന്നെ പുറത്തെടുക്കണം, അമ്പലം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നതാണ്. എന്നിട്ട് മാധവാചാര്യര് അവിടുത്തെ ആൾക്കാരുടെ സഹായത്തോട് കൂടിയിട്ട് ഗോവർദ്ധന പർവ്വതത്തിന് മേലെ ഗോപാലിന്റെ ഒരു അമ്പലം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്, ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ആ വിഗ്രഹം എടുത്തുകൊണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റോറിയാണിത്. അപ്പൊ അവരെന്താണ്, അവർക്ക് ഒരിക്കലും വ്യാമോഹമില്ല, അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിലാണ് മുഴുകുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്ന ആൾക്കാർക്ക് ഇപ്പൊ ദാഹിച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാൻ പാല് കൊണ്ടുവന്ന് കൊടുത്തു. നോക്കൂ, ശരിക്കും ശുദ്ധഭക്തരായിട്ടുള്ള ആൾക്കാർക്ക് ഭൗതിക കാര്യങ്ങളെ കുറിച്ച് ഓവറായിട്ട് വറി ചെയ്യേണ്ട ആവശ്യമില്ല. അവരെ കാര്യങ്ങളൊക്കെ ഭഗവാൻ നോക്കിക്കൊള്ളും, അവരെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ദിവ്യശക്തികൾ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഒരു മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. ഭൗതിക പ്രകൃതിക്ക് അതീതനല്ല അദ്ദേഹം. കൃഷ്ണന്റെ പരമഭക്തന്മാർ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ മഹാവിഷ്ണുവിനെ പോലുള്ള മൂർത്തിഭേദങ്ങളിൽ പോലും ആകർഷരാവാറില്ല. കൃഷ്ണന്റെ ദ്വിഭുജ മൂർത്തിയിൽ മാത്രമാണ് അവർക്ക് താല്പര്യം അത്രയും. അപ്പൊ എന്താണെന്ന് ഇവര് പറഞ്ഞാൽ ഇങ്ങനത്തെ ഭക്തന്മാരുണ്ടല്ലോ, ഇവര് മാധവാചാര്യക്ക് അത്രയും ഇതായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, അവരൊക്കെ ഇതുപോലെ വിശിഷ്ടരായിട്ടുള്ള ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാരാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്തുള്ള ആൾക്കാരാണ് സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി ഒക്കെ കേട്ടോ. അപ്പൊ അദ്ദേഹം അവരൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവര് വിഷ്ണുമൂർത്തിയെ പോലും ആരാധിക്കാറില്ല എന്നാണ് പറയുന്നത്. ശരിക്കും വിഷ്ണുതത്വങ്ങളിൽ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ലോകത്തേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് മുക്തി തന്നെയാണ് ലഭിക്കുന്നത്, വൈകുണ്ഠ ലോകത്തിലേക്ക് നമ്മൾക്ക് പോവാം. പക്ഷെ ഇവർ എവിടേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്? ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അവിടെ ആ രാസലീലകൾ നടക്കുന്ന, എന്താണ് വൃന്ദാവന ലീലകൾ നടക്കുന്ന, ഭഗവാന്റെ ബാല്യലീലകൾ ആസ്വദിക്കാൻ സാധിക്കുന്ന ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്, ശുദ്ധഭക്തന്മാർ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ എന്താണ് അവരെന്താ ചെയ്യുന്നത്? എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നോക്കൂ, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നു, കീർത്തനങ്ങൾ ആലപിക്കുന്നു അല്ലെ. അതുപോലെ എങ്ങനെ ദൃഢവ്രതാക, നിശ്ചയദാർഢ്യത്തോടെ ഒരു ദിവസം പോലും മുടക്കാതെ പ്രയത്നിച്ചുകൊണ്ട് എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ടാണ് അവരുള്ളത്. അവരെപ്പോഴും എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നത് നമ്മളോടും പറയുന്നതാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസതേ. അങ്ങനത്തെ ഒരാൾ, ഒരു ശുദ്ധഭക്തനാവണം നമ്മൾക്കെന്നുണ്ടെങ്കിൽ നമ്മളും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. എപ്പോഴും ഭഗവാന്റെ സ്മരണയിൽ ഉണ്ടാവുക, എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കാൻ ഉണ്ടാവുക. തെച്ചി മന്ദാരം തുളസി പാടാം അല്ലേ. എല്ലാം ഭഗവാനെ കുറിച്ചുള്ള എന്തും, ജ്ഞാനപ്പാന അറിയുന്നവർക്ക് ജ്ഞാനപ്പാന ചൊല്ലാം. അതുപോലെ തന്നെ വൈഷ്ണവ ഗീതങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ആത്മാർത്ഥമായിട്ട് ഇങ്ങനത്തെ ഭക്തിയിൽ നിങ്ങൾക്ക് പുരോഗതി പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ ഇസ്കോൺ ത്രൂ അടുത്ത കോഴ്സുകൾ പഠിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ആൾക്കാര് വൈഷ്ണവ ഗീതങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ പുസ്തകമുണ്ട്. ആ പുസ്തകം വാങ്ങുക കേട്ടോ. അതില് ഒരുപാട് എന്താണ് കീർത്തനങ്ങളുണ്ട്, രാധാദേവിയെ കുറിച്ച്, കൃഷ്ണനെ കുറിച്ചൊക്കെ. വളരെ മനോഹരമായിട്ടുള്ള കീർത്തനങ്ങളാണ്. നിങ്ങൾക്ക് അതിന്റെ ലിറിക്സ്, അത് പാടിയിട്ടുള്ളതൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കിടക്കുന്നുണ്ടായിരിക്കും, പഠിക്കണം എന്നുണ്ടെങ്കിൽ, അതിന്റെ ട്യൂൺ അറിഞ്ഞ് പഠിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ തീർച്ചയായിട്ടും വാങ്ങാം. വളരെ ചെറിയൊരു പുസ്തകമാണ്, അധികം വിലയൊന്നും ഉണ്ടാവില്ല. ഒരു 50 രൂപ 60 രൂപ ആ ലെവലിലാണ് അതിന് വില ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങണം. അത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് എല്ലാ കീർത്തനങ്ങളും, അതുപോലെ തന്നെ ഈ മംഗളാരതിക്ക് പങ്കെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവിടുത്തെ സംസാരദാവ നനലയുടെ ലോക എന്നൊക്കെ പറഞ്ഞ ഗുരുവന്ദനൊക്കെ ഉണ്ടാവും അതില്, ഗുരു അഷ്ടകങ്ങള് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അതുപോലെ തുളസി കീർത്തന ഉണ്ട്. അതെല്ലാം ഈ പുസ്തകത്തിൽ ഉണ്ടാവും, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുക? വൈഷ്ണവ ഗീതങ്ങൾ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഈ പുസ്തകം ഗുരുവായൂരിന് മേടിക്കാൻ കിട്ടുമോ? കിട്ടും. ജയപതാക സ്റ്റോറിൽ കിട്ടും മാതാജി. ഓക്കെ. വളരെ ചെറിയ പുസ്തകമാണ്, അധികം വലിയ പുസ്തകങ്ങൾ, അതിലെല്ലാം ഉണ്ടാവും. അതുപോലെ എന്താണ്, എങ്ങനെയാണ് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോഴത്തെ അപരാധങ്ങൾ എന്തൊക്കെയാണ്, എല്ലാത്തിലും ഉണ്ടാവും നിങ്ങൾക്ക്. മാതാജി ആ ബുക്കിന് 150 രൂപ കേട്ടോ ഞാൻ വാങ്ങിച്ചായിരുന്നു. അതെയോ? ഇപ്പൊ കൂടിയുണ്ടാവും കേട്ടോ മാതാജി. അപ്പൊ എനിക്കറിയില്ല. അപ്പൊ 150 രൂപയാണ് കേട്ടോ. ഇപ്പൊ ഉണ്ടോ, കയ്യിലുണ്ടോ? കിറ്റിലുണ്ടോ? അപ്പൊ 150 രൂപയാണ് കേട്ടോ. സോറി, ഞാൻ തെറ്റി പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ കുറെ കാലമായി വാങ്ങിച്ചിട്ട്, അപ്പൊ അതിന്റെ ഒരു ഇതാണ്. ഇപ്പോഴത്തെ വില എനിക്കറിയില്ല. അപ്പൊ 150 രൂപയാണ്. അപ്പൊ വൈഷ്ണവ ഗീതങ്ങൾ വാങ്ങേണ്ട, അത് വളരെ നല്ല പുസ്തകമാണ്. ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രണതി, ഇപ്പൊ പ്രഭാതയെ കുറിച്ചിട്ട് ഇപ്പൊ നമ്മൾ വിഷ്ണുപാതായി നമ്മളിപ്പോ ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. മംഗളാചരണവും എല്ലാം ഉണ്ട് അതില്. അപ്പൊ വാങ്ങുന്നത് ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ വാങ്ങുക കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ ആമസോൺ അങ്ങനെ കിട്ടുകയും ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഗുരുവായൂരാണെങ്കിൽ ജയപതാക സ്റ്റോറിൽ കിട്ടും നിങ്ങൾക്ക്.
ഒരു സാധാരണ മനുഷ്യന് പറയൂ. പങ്കജം വാങ്ങിച്ചു. പങ്കജമാതാജി വാങ്ങിച്ചു ഗുരുവായിരുന്നു. അതെ അല്ലേ? 400 ആ, എത്ര? ജപമാലയും വാങ്ങിച്ചു. ഞാൻ 10 ദിവസമായിട്ടുള്ള മേടിച്ചിട്ട്. അതെയോ? ഓക്കേ പഴയത് മാതാജി. ഉണ്ടായിരുന്നു ഇവിടെ. ആ, എത്ര ഓക്കേ. രൂപയായി മാതാജി? എത്ര രൂപയായി? ബുക്ക്. ആ മാതാജി ഭഗവത്ഗീതയാണോ പറയണേ, വൈഷ്ണവഗീതങ്ങളാണോ പറയണേ? യഥാരൂപം. ഭഗവത്ഗീത യഥാരൂപം. ആ, അതിന് 400 രൂപയോ മാതാജി? മറ്റേതാണ് പറയുന്നത്. നമ്മൾ വൈഷ്ണവഗീതങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകത്തെ കുറിച്ചിട്ടാണ്. വൈഷ്ണവഗീതങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകത്തിനെ അതില് കുറിച്ചിട്ടാണ്. വാങ്ങണം. ഹരേ അതെയല്ലേ? കൃഷ്ണ. ആ. ശരി. അത് വേണമെങ്കിൽ ഇനി എപ്പോഴെങ്കിലും ഹരേ പോകുമ്പോൾ കൃഷ്ണ. മാതാജിക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഒരു സാധാരണ മനുഷ്യനെ മുദ്രയടിച്ച എല്ലാ മാസം പോവാറുണ്ട്. അപ്പൊ അടുത്ത തവണ പോകുമ്പോൾ മാതാജിക്ക് ബുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം കേട്ടോ. വൈഷ്ണവ ഗീതങ്ങൾ എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഒരു സാധാരണ മനുഷ്യനെ മുദ്രയടിച്ച മഹാത്മാവാക്കാൻ കഴിയില്ല. അയാളുടെ സ്വാഭാവിക ലക്ഷണങ്ങളാണ് ഇവിടെ വിവരിച്ചത്. ഒരു മഹാത്മാവ് എപ്പോഴും കൃഷ്ണ ഭഗവാന്റെ മഹത് ഗുണങ്ങൾ കീർത്തിച്ചുകൊണ്ടിരിക്കും. അയാൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അപ്പൊ എന്താണ് പറയുന്നത്? ഒരു മഹാത്മാവിന്റെ ലക്ഷണങ്ങൾ എന്താണ്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നു. ഭക്തിയുടെ സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം തുടങ്ങിയവ. നമ്മള് എന്താണ് ശ്രീകൃഷ്ണ ജയന്തി അല്ലെ? അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ എന്ത് ചെയ്യണം? ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. നമ്മൾ ഏകാദശി നോൽക്കണം. അതുപോലെ തന്നെ ഇതും ഏതാണ്, അഷ്ടമി രോഹിണി നമ്മൾ പറയുമല്ലോ, ശ്രീകൃഷ്ണ ജയന്തി, അന്നും നമ്മൾ വൈകുന്നേരം രാത്രി 12 മണി വരെയൊക്കെയാണ് അതിന്റെ ഫാസ്റ്റിംഗ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നാണ് മഹാത്മാക്കൾ. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കും, ഭഗവാന്റെ പ്രീതി സമ്പാദിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ഭക്തിയിൽ മുന്നേറണം എന്ന ആഗ്രഹമുള്ള ആൾക്കാരെല്ലാം പറ്റുന്ന മാതിരി, അതായത് നിർജ്ജലം അങ്ങനെയൊന്നല്ല പറയുന്നത്, ഏകാദശി പ്രസാദം കഴിച്ചുകൊണ്ട് നമ്മൾക്ക് ഏകാദശി നോൽക്കാൻ ശ്രമിക്കുക. ഒരു ചാമാരിയുടെ ഭക്ഷണമോ അല്ലെങ്കിൽ ഒരു പായസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ പാലോ ഫ്രൂട്ട്സോ ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് കഴിയുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യണം? ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കണം. അത് ഭഗവാന് കൂടുതൽ അടുപ്പിക്കും നമ്മുടെ അടുത്തേക്ക് എന്നുള്ളതാണ്. ജ്ഞാനയജ്ഞേന ചാപ്യേന യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്തേന ബഹുധാ വിശ്വതോമുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശുദ്ധോന്മുഖനായും ആരാധിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഇനി ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെന്താണ്? ഭഗവാനെ അദ്വിതീയനാണ്, അതായത് ബഹുരൂപനായും വിശുദ്ധോന്മുഖനായും ആരാധിക്കുന്നു. പല രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. അതായത് ബഹുരൂപനായിട്ട് എന്ന് പറഞ്ഞാൽ പല രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. നമ്മളിപ്പോ ദേവതകളെ ത്രൂ ആരാധിക്കുന്നില്ലേ, അതുപോലെ. വിശുദ്ധോന്മുഖനായിട്ട് എന്ന് പറഞ്ഞാൽ വിശ്വരൂപം, ഭഗവാന്റെ എന്താണ് എല്ലാ ദേവതമാരും ജീവജാലങ്ങളും അടങ്ങിയ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുത്തു അല്ലെ? അങ്ങനത്തെ വിശ്വരൂപത്തെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട് അത്രേ. അപ്പൊ അതാണ് പറയുന്നത്. പിന്നെ അദ്വിതീയനായിട്ട്, അതായത് ഭഗവാനും നമ്മൾ തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ള ആ ഒരു രീതിയിൽ ഭഗവാൻ, അതാണ് മായാവാദി അങ്ങനെ പറയുന്നത്. കാരണം അവ്യക്തിഗത രൂപമാണ് ഭഗവാന്റെ, അവ്യക്തിഗത രൂപമാണ് അവർ ആരാധിക്കുന്നത്, ഒരു എനർജി ആയിട്ട്. അപ്പൊ അവർക്ക് എവിടെയാണ് എത്താൻ പറ്റുക? ബ്രഹ്മജ്യോതിയുടെ അവർക്ക് മാത്രമാണ് എത്താൻ പറ്റുള്ളൂ. അതിനുശേഷം ഭഗവാന്റെ ധാമത്തിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിക്കില്ല. മഹാത്മാവ്, തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർ. മഹാത്മാവായില്ലെങ്കിൽ കൂടി പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലർ. ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു. നമ്മൾ ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ പഠിച്ചതാണ് അല്ലെ? ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി 7ാമത്തെ അധ്യായത്തിലല്ലേ നമ്മൾ പഠിച്ചത്? 4 വിധത്തിൽ ഭഗവാന്റെ അടുത്ത് എത്തുന്ന ആൾക്കാരെ, 4 വിധത്തിൽ എത്താത്ത ആൾക്കാരെ. എത്താത്ത ആൾക്കാർ ആരാന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. മൂടന്മാർ, മൂടന്മാർ, നരാധമന്മാർ, മായാപഹൃതജ്ഞാനര്, പിന്നെന്താണ് ആസുര സ്വഭാവമുള്ള ആൾക്കാര് അല്ലെ? എത്തുന്ന ആൾക്കാരെന്താണ്? ദുഃഖിതൻ, ധനാകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. അതാണ്. ആർത്തൻ എന്ന് പറഞ്ഞ ദുഃഖിതനാണ്. ദരിദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൈസ ഇല്ലാതാണ്, അവയാളാണ് ധനാകാംക്ഷി എന്ന് പറയുന്നത്. ജ്ഞാനി, ജിജ്ഞാസു എന്നീ ആൾക്കാരാണ് ഭഗവാന്റെ അടുത്ത് എത്തുന്നത് അല്ലെ? അവർക്കും താഴെയുള്ളവർ ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ. അതായത് അവരിഷ്ടത്തിലുള്ള ഒരു രൂപം അവിടെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ ധ്യാനിക്കുക. ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ ഭഗവാനും താനും ഭിന്നരല്ല. അതായത് അതാണ് അദ്വൈത തത്വം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഭഗവാനാണ് എന്നുള്ള മാതിരി, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ആൾക്കാരാണ് അവര്. അത് തീർച്ചയായിട്ടും ശരിയല്ല. നമ്മൾ ഒരിക്കലും ഭഗവാനാവാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ സേവകനാവാനാണ് സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാന്റെ അതേ ഗുണത്തോട് കൂടിയിട്ട്,
ആൻഡ് രണ്ടാമത്തത് എന്താ വെച്ചാൽ ഓരോരുത്തർക്കും തനിയെ ഭഗവാനെ കിട്ടും എന്നുള്ളതാണ് അങ്ങനത്തെ ആൾക്കാർക്ക്. ആ രീതിയിൽ വേണമെങ്കിൽ ഓരോരുത്തർക്കും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഭഗവാനെ ലഭിക്കുന്നുണ്ട്, പക്ഷെ ഭഗവാനിലേക്ക് ചേരുന്നില്ല, ലയിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ പക്ഷെ ഇവരെന്താണ് പറയുന്നത്? ഭഗവാനും നമ്മളും ഒന്നാണ്, നമ്മൾ ഭഗവാനിലേക്ക് ലയിക്കുന്നു. അതുകൊണ്ടാണ് അവരെന്ത് ആവുന്നത്? ഭഗവാന്റെ ആ പ്രകാശത്തിലെ ബ്രഹ്മജ്യോതിയില് ഒരു കണികയായിട്ട് മാറുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ഒരു ആക്ഷനും ഇല്ല, ഒരു സേവനമൊന്നും ചെയ്യില്ല, സന്തോഷങ്ങളില്ല, സന്താപങ്ങളില്ല, ന്യൂട്രൽ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു കണികയായിട്ട് നിൽക്കുമ്പോൾ അതിന് എന്തെങ്കിലും സന്തോഷ സന്താപങ്ങളോ ഉണ്ടാവും? ഇല്ല, അതുമാതിരി ആയി പോകും എന്നുള്ളതാണ്. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ, ദേവന്മാരെ ആരാധിക്കുന്നവർ. അഹം ക്രതൂരഹം യജ്ഞ സുധാഹമഹമൗഷധം മന്ത്രോഹം അഹമേവാജ്യം അഹമഗ്നീരഹം ഹുതം. ക്രിയയും ജ്ഞാനവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ഒരു യജ്ഞം നടക്കുമ്പോ അതിലെന്തൊക്കെയാ ഉണ്ടാവുക? അതിലെ ഹവ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്യൊക്കെ ഇടും അല്ലെ, ഔഷധം, മന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ് ചെയ്യുക അല്ലെ. ഇതെല്ലാം ഭഗവാനാണെന്നാണ് പറയുന്നത്. അതിൽ എന്തൊക്കെ ഇടുന്നുണ്ടോ അതൊക്കെ ഞാൻ തന്നെയാണ്. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. മനസ്സിലാവുന്നുണ്ടോ? ആ ഹോമദ്രവ്യങ്ങളും ഹോമകുണ്ടവും എല്ലാം ഞാൻ തന്നെ എന്ന് പറയാണ് ഭഗവാനോടെ. കാരണം ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ആ ഹോമകുണ്ടം ഉണ്ടാക്കിയ എല്ലാ വസ്തുക്കളും ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് വന്നതാണ് അല്ലേ. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. പിതാഹമസ്യ ജഗതോ മാതാദാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാര ഋസാമയ യജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും റിത് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇവിടെ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ എന്ന് പറയാണ് ഭഗവാൻ. അതായത് ലോകം ആരിൽ നിന്ന് വന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഇപ്പൊ ബ്രഹ്മാവാണ് രണ്ടാമത്തെ സൃഷ്ടി നടത്തിയിട്ടുള്ളത്, പക്ഷെ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ രക്ഷകനും ഭഗവാൻ തന്നെയാണ്, നമ്മുടെ മുത്തച്ഛൻ എന്ന് പറഞ്ഞാലും ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും പവിത്രം. ഇനി ആരെ കുറിച്ചാണ് നമ്മൾക്ക് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ച്. നമ്മളെ കുറിച്ച് ആദ്യം അറിയണം. നമ്മൾ എവിടെ നിന്ന് വന്നു, നമ്മൾ ആരാണ് എന്നുള്ളത്. ആ ചോദ്യത്തിൽ നിൽക്കുന്നത് എവിടെയാണ്? ഭഗവാനിലാണ് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ചാണ് നമ്മൾക്ക് അറിയേണ്ടത്. പിന്നെയോ പവിത്രമാകുന്നതും ഏറ്റവും ശുദ്ധമായിട്ടുള്ളത് ഏതാണ്? ഭഗവാനാണ്. ഭഗവാനിൽ അശുദ്ധിയില്ല അല്ലെ. നമ്മളിലാണ് ഭൗതിക മാലിന്യങ്ങൾ ഉള്ളത്. പ്രണവം എന്ന് പറയുന്നത് ഓങ്കാര മന്ത്രമാണ്. അപ്പോ ആ ഓങ്കാര മന്ത്രം എന്ന് പറയുന്നത് ഞാനാണ്. പിന്നെന്താ പറയുന്നത്? എല്ലാ ഇതും സാമ യജുർവേദങ്ങൾ. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടെ അഥർവവേദം പറയുന്നില്ല. എന്തായിരിക്കും കാരണം? എത്ര വേദങ്ങളാണുള്ളത്? 4. ഏതൊക്കെയാണ്? സാമവേദം, യജു, അഥർവ. ഋഗ്വേദം. അതിൽ 4ാമത്തെ വേദമായിട്ട് നമ്മൾ പറയുന്നതാണ് അഥർവവേദം. ഈ അഥർവവേദം എന്ന് പറയുന്നത് ഇവിടെ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിൽ വന്നു കഴിഞ്ഞാൽ അഥർവവേദം മിക്കവാറും ഈ മന്ത്രവാദപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നതാണ്. അത് ഭഗവാനിലേക്ക് നമ്മൾ എത്തിക്കുന്നില്ല. നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോകാൻ സാധിക്കുന്ന ഭൗതിക മാലിന്യങ്ങൾ തീണ്ടാത്ത കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ് ഭഗവാനുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇവിടെ. അപ്പൊ അതുകൊണ്ടാണ് അഥർവവേദത്തെ ഇവിടെ മെൻഷൻ വരാത്തത് കേട്ടോ. അപ്പൊ എല്ലാ വേദങ്ങളും ഭഗവാനിൽ നിന്ന് വന്നതാണ്, പക്ഷെ അഥർവവേദം പറയാത്തത് അതുകൊണ്ടാണ്. റിത് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അതായത് നമ്മൾ പറയില്ലേ ഈ മന്ത്രവാദങ്ങളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറയണ കേൾക്കാലോ, നമ്മൾ ഈ ബ്ലാക്ക് മാജിക് അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിലുണ്ട് എന്നാണ് പറയുന്നത്. മെയിനായിട്ട് ഈ അസ്ട്രോണമി, നമ്മുടെ ജ്യോതിശാസ്ത്രങ്ങൾ, അങ്ങനത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഇത്തരം കാര്യങ്ങളും ഉണ്ട്. അത് എന്ന് പറയുന്നത് നമ്മൾ മുക്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അല്ല, ഈ ഭൗതിക ലോകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇവിടെ അത് പറയാത്തത്. ഗതിർ ഭർത്താപ്രഭൂ സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിദാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ലക്ഷ്യം എവിടേക്കാണ് നമ്മൾക്ക് എത്തേണ്ടത്? ആത്മീയധാമത്തിലേക്ക്. അത് ഭഗവാനാണ് അല്ലെ. ഭരണകർത്താവ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. പ്രഭു, എല്ലാത്തിനെയും സാക്ഷിയായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ. നമുക്ക് ആരെ വേണമെങ്കിൽ വിളിക്കാം അല്ലെ. നമ്മുടെ ചുറ്റുമുള്ള ആരെ വേണമെങ്കിലും നമുക്ക് പറ്റിക്കാം കുറെ കാര്യങ്ങളിൽ. ആരും അറിയാൻ പോകുന്നില്ല കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ എന്താണ് വിചാരിക്കുന്നത് എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റുമോ? ഇല്ല. മുമ്പിലുള്ള ഒരാൾ എന്താണ് ഉള്ളിൽ വിചാരിക്കുന്നത് നമ്മൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല. പറയാൻ സാധിക്കില്ല. അപ്പൊ പിന്നെ എല്ലാ രഹസ്യങ്ങളാണ്. പുറത്ത് എന്ത് പറയുന്നു അതിന് ബേസിലാണ് നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യുന്നത്, അല്ലേ? അവരുടെ അതെ. സംസാരം, പ്രവൃത്തി, അല്ലേ? അല്ലാണ്ട് അവരുടെ ഉള്ളിൽ എന്താണ് അവർ വിചാരിക്കണത് ആർക്കെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? പറ്റില്ല. ഇല്ല. ആ പുറത്ത് നന്നായിട്ട് നമ്മളോട് പെരുമാറുന്ന ഒരാളെ എപ്പോഴും നല്ലതായിട്ടാണ് നമ്മൾ കാണുക. അവരുള്ളിൽ വന്നിട്ട് നമ്മളെ ചീത്ത പറയുന്നുണ്ടോ നമ്മൾക്ക് അറിയോ? ഇല്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ നമ്മളുടെ ഓരോ ചലനങ്ങളും അറിയാം. നമ്മുടെ എന്താണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്ന് പോലും ഭഗവാൻ അറിയാം. അതാണ് ഇവിടെ പറയുന്നത്. സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, കുറ്റമിത്രം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഭഗവാനാണ്, ഏക സാക്ഷി എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ ഒളിച്ചിട്ട് ഒരു കാര്യവും നമ്മൾക്കില്ല. അതായത് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പൂർണ്ണമായിട്ടും നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് ഓപ്പൺ ആണ്. കാരണം എല്ലാ കാര്യങ്ങളും ഭഗവാനെ അറിയാം. അവിടെ നമ്മൾ ഹൈഡ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ എല്ലാത്തിന്റെയും ബീജവും ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്, അല്ലെ? സൃഷ്ടി വരുന്നത്. കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായുള്ള കൃഷ്ണ സമീപ്യം അത്രേ. പക്ഷേ ഒരാൾ നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അത്രയും സമയവും ശക്തിയും നഷ്ടപ്പെടാതെ കഴിയാമല്ലോ. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് ഞൊടിയിടയിൽ എത്താമെന്നിരിക്കെ എന്തിന് കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടി കയറണം? അപ്പൊ കണ്ടോ പറയുന്നത് എന്താണെന്നുള്ളത്? അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പല ദേവതമാരെ ആരാധിച്ച് അവസാനം നമ്മൾ ഭഗവാനിലേക്ക് എത്തണം. അതായത് അത് വളഞ്ഞു മൂക്ക് പിടിക്കുന്ന പോലെയാണ്. അപ്പൊ നേരെ ഭഗവാന്റെ അടുത്തേക്ക് പോയാ പോരെ? അതെന്ത് പറയുന്നത്? ഇങ്ങനെയാണെന്ന് പറയുന്നത് ഒരു എലിവേറ്റർ പോലെയാണെന്നാണ്. നമ്മൾ ലിഫ്റ്റില് പോണ പോലെയാണ്. മറ്റേത് എന്താണ്? ഓരോ പടി കയറി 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 അവസാനം എന്താണ് നമുക്ക് വരുന്നത്? ഭഗവാൻ തന്നെയാണ് എല്ലാം എന്ന് മനസ്സിലാവാണ്. വാസുദേവ ബഹൂനാം ജന്മനാമന്തി ശ്രദ്ധാവാൻ. അതിലെന്താ? അപ്പൊ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം നമ്മൾക്ക് എന്താണെന്ന് മനസ്സിലാവും? ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാവും. അങ്ങനെ എത്തുന്നവർ വളരെ ദുർലഭമാണ് എന്ന് പറയുന്ന ശ്ലോകമാണ് നമ്മൾ പറഞ്ഞത്, അല്ലേ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, അപ്പൊ ആദ്യം തന്നെ ഭഗവാനെ ആശ്രയിക്കുക, മറ്റുള്ളവരുടെ ത്രൂ ആശ്രയിച്ച് ഭഗവാനിൽ എത്തുന്നതിന് പകരം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തപ ഈ ശ്ലോകത്തോട് കൂടിയിട്ട് ഇപ്പൊ എത്ര സമയമായി? നമ്മൾക്ക് ഈ ശ്ലോകം തൊട്ട് അടുത്ത നാളെ എടുക്കും കേട്ടോ ക്ലാസ്. 19ാമത്തെ ശ്ലോകം തൊട്ട്. ഒരു മിനിറ്റ്. ഓക്കെ. ഈ 19ാമത്തെ ശ്ലോകം തൊട്ട് ഇനി നാളെ തൊട്ട് ഒരു 3 ദിവസം ഞാൻ ക്ലാസ്സിൽ ഉണ്ടാവില്ല. നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യണം. വേറെ മാതാജി വന്നിട്ട് ക്ലാസ് എടുക്കും. കുറച്ചുകൂടി നല്ല ക്ലാസ് ആയിരിക്കും എന്ന് എക്സ്പെക്ട് ചെയ്യാം. മേ ബി കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ 3 ദിവസം മുടങ്ങാണ്ട് എല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ കി ജയ്, പ്രപാദി കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ എടുത്തോളൂ കേട്ടോ. അധികം ചോദ്യങ്ങളില്ല ഈ അധ്യായത്തിൽ നിന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കട്ടെ. അധ്യായം 9 പറയുന്ന രാജഗുഹ്യ യോഗ എന്ത്? ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. പറഞ്ഞോളൂ. അതിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയാലോ. ആൻസർ അറിയുന്ന ആൾക്കാർ പറയുക. ഇവിടെ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? അധ്യായം 9 പറയുന്ന രാജഗുഹ്യ യോഗം എന്താണ്? എന്താണ് രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്? രാജഗുഹ്യ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ഭക്തി എന്നുള്ളതാണ് രാജഗുഹ്യ യോഗം കേട്ടോ. ഭക്തി യോഗമാണ്. അനന്യഭക്തി, ശുദ്ധമായ കലർപ്പറ്റ ഭക്തിയാണ് രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? കലർപ്പറ്റ ഭക്തി. കലർപ്പറ്റ ഭക്തിയാണ് രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. ഇനി രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്തെല്ലാം? എന്താണ്? നമ്മൾ പറഞ്ഞതാണല്ലോ. എന്തൊക്കെയാണ്? പറയൂ. നിങ്ങൾ പറയണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ക്ലാസ് എടുത്തിട്ട് വെറുതെ വേസ്റ്റ് ആണ്. ആരും ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ലേ? അതാ ക്ലാസ്സിൽ ഞാൻ പറയുന്നുണ്ട്. എപ്പോഴും ക്ലാസ്സിൽ വരുമ്പോ ഒരു പേനയും ഇത് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ എന്ന ലെവലിലായിരിക്കണം ഉണ്ടാവുന്നത്. ഹരേ കൃഷ്ണ. എഴുതിയെടുക്കാൻ സമയം കിട്ടൂല. മാതാജി അങ്ങ് പറഞ്ഞു. അത് ഇത് വെറുതെ 2-3 തവണയൊക്കെ നമ്മൾ പറഞ്ഞിട്ടല്ലോ മാതാജി. ഇതൊക്കെ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞു. പക്ഷെ അത് എഴുതിയെടുക്കാൻ എങ്ങനെ എഴുതിയെടുക്കണമെന്ന് പറ്റൂല. ശരി. എത്രാമത്തെ ശ്ലോകം പറഞ്ഞിട്ടുണ്ടല്ലോ? 2ാമത്തെ ശ്ലോകം.
രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്തൊക്കെയാ പറയുന്നത്? ശരീരം നശിക്കുമെന്നും ആത്മാവിന് നാശമില്ലെന്നും ഭഗവാൻ ആദ്യമേ പറയണം. ഉം. അതല്ലേ? ഇതിന്റെ ആത്മസാക്ഷാത്കാരം മഹത്വം എന്താണ് നൽകുന്നു. എന്നുള്ളതാണ് അല്ലേ? പിന്നെ ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് ഏതാണ് ധർമ്മത്തിന്റെ പരിപൂർണത? രണ്ടാമത്തെ ശ്ലോകം അല്ലേ? അതെ. അപ്പൊ എന്താണ് പറയുന്നത്? ധർമ്മത്തിന്റെ പരിപൂർണത സന്തോഷത്തോടെയും അത് ചെയ്യാനായിട്ട് സാധിക്കും. സുസുഖം എന്നുള്ളതാണ്, ശാശ്വതമാണ്. ഇത് മാത്രമേ ഉള്ളോ? അത് രണ്ടാമത്തേതാണല്ലോ. ഈ ജ്ഞാന രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമാണ്, പവിത്രമാണ്. പവിത്രമാണ്, ആത്മസാക്ഷാത്കാരം നൽകുന്നു, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അത്രയും ഉണ്ടല്ലേ? പവിത്രമാണ്, ആത്മസാക്ഷാത്കാരം നൽകുന്നു, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് ഇതിന്റെ മഹത്വങ്ങൾ കേട്ടോ. ഓക്കെ. ഇനി അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം പറയൂ. ആരാധിക്കുന്ന 3 രീതികൾ. ആരാധിക്കുന്ന 3 രീതികൾ. ഏതൊക്കെയാണ് 3 രീതികൾ? ഒന്നുകൂടി പറയൂ, ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയൂ. ഭഗവാനെ നമ്മൾ ആരാധിക്കുന്ന 3 രീതികൾ. 3 രീതികൾ ഏതൊക്കെയാണ്? എടുത്തോളൂ. നിങ്ങൾ ട്രൈ ചെയ്യണം. ഓരോ തവണ ഞാൻ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. ശുദ്ധമായ ഭക്തിയിലൂടെ, ജ്ഞാനാർജനം, ജ്ഞാനാർജനം, പിന്നെന്താണ്? യജ്ഞം ചെയ്യും, പോയിന്റ് ആയിട്ട് പറയണം അല്ലേ? അതെ. ഇപ്പോഴാണ് ആൻസർ എഴുതിയെടുക്കാൻ പറ്റണം. മാതാജി പറയും. ശരി. എത്രാമത്തെ ശ്ലോകമാണ്? 15ാമത്തെ. 18 15? 15. 15 അല്ലേ? അതെ. എന്തൊക്കെയാണ് എന്താണ് ചെയ്യേണ്ടത്? ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ, അത് 3 തരത്തിലാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ. അതായത് ഇവിടെ ഈ 3 പോയിന്റ് എഴുതിയാലും മതിയാവും. എന്താണ്? സർവ്വജന അദ്വിതീയനായിട്ട്, ബഹുരൂപനായിട്ട്, വിശുദ്ധോന്മുഖനായിട്ട് ആരാധിക്കുന്നു എന്നുള്ളത് എഴുതി കഴിഞ്ഞതിന്റെ ഉത്തരാണ്. അദ്വിതീയനായിട്ട്, ബഹുരൂപനായിട്ട്, വിശുദ്ധോന്മുഖനായിട്ട്. എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങളുടെ ഇതിൽ തന്നിട്ടുണ്ട്. എങ്ങനെയാണെങ്കിൽ ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ. ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ. രണ്ടാമത്തെ, ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ. മൂന്നാമത്തെ എന്താണ്? അദ്വിതീയനായിട്ടുള്ളത് എന്നുള്ളതാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഭഗവാനും താനും ഭിന്നരല്ല എന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവർ. ഭഗവാനും താനും ഭിന്നരല്ല എന്ന ബോധത്തോടെ, അതായത് നമ്മൾ ഭഗവാനാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും താഴ്ന്നത് എന്നാണ് പറയുന്നത്. ഭഗവാനും താനും ഭിന്നരല്ല എന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പൊ ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവര്, ഭഗവാൻ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്, ഭഗവാനും താനും ഭിന്നരല്ല എന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവര്. മാതാജി മറ്റേ ഒരു വേറെ ഒന്ന് പറഞ്ഞില്ലേ എളുപ്പത്തിന്? ഇത് വിശദമായിട്ട് പറയണേ. ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുക എന്നുള്ളതാണ് ബഹുരൂപനായിട്ട് കാണുക എന്ന് പറയുന്നത്. ബഹുരൂപൻ, പല രൂപങ്ങൾ, ബഹുരൂപനായിട്ട് കാണുന്നത്. ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരാണ് വിശ്വതോമുഖനായിട്ട് കാണുക എന്ന് പറയുന്നത്. വിശ്വതോമുഖൻ എന്നായിട്ട് ഭഗവാനെ കാണുക. ഇനി ഭഗവാനും താനും ഭിന്നരല്ല എന്ന് വിചാരിക്കുന്നതാണ് അദ്വിതീയനായിട്ട് കാണുക എന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി ഇത്രയും ചോദ്യങ്ങളല്ലേ? ഇനി അടുത്ത 20ാമത്തെ അല്ലേ വരുന്നത്? അതിനി അടുത്ത നാളത്തെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് മാതാജി നിങ്ങൾക്ക് കവർ ചെയ്ത് തരും.
ആരാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഹരേ കൃഷ്ണ. ബട്ട് എല്ലാവരും മാക്സിമം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ 3 ക്ലാസ്സിന് ശേഷമാണ് 3 ദിവസത്തേക്കാണ് അവരുണ്ടാവുക. വെനസ്ഡേ ഞാൻ മറുപടിയും ഞാൻ ജോയിൻ ചെയ്യും കേട്ടോ. വീണ്ടും നമ്മുടെ ക്ലാസ്സിലേക്ക് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, വേറെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. മാതാജി എവിടെ പോകുന്നു? ഒന്നുമില്ല മാതാജി, ഒരു യാത്ര, അതായത് അമ്പലങ്ങള് ഇതായിട്ടാണ് പോണത് ഒരു 3 ദിവസം. ശരി മാതാജി. ഓക്കെ, അപ്പൊ ഒരു വെനസ്ഡേ ആണ്. അപ്പൊ നമ്മള് ക്ലാസ് അവസാനിപ്പിക്കുക ഇതാക്കാം കേട്ടോ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ഗജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि बोल. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഓക്കെ, ഹരേ കൃഷ്ണ. Figure out what this means, please. We must know. That picture goes hard, though. ഹരേ കൃഷ്ണ, കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?